कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അധ്യായം 12 ധ്യാനയോഗം അല്ലെ, ഭക്തിയോഗം. ഭക്തിയോഗമാണ് നമ്മളുടെ അധ്യായം 12. ഭക്തിയോഗത്തെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് അല്ലെ. ഭക്തിയോഗം നമ്മൾ കുറെ ആയിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഭക്തിയോഗം, ഭക്തിയുത സേവനം എന്നൊക്കെ അല്ലെ. നമ്മള് അധ്യായം 2ാമത്തെ ഭാഗം നമ്മൾ പറഞ്ഞു. ഫസ്റ്റത്തെ 6 ഭാഗം കർമ്മയോഗം, പിന്നെ 12 കഴിഞ്ഞ് 7 മുതൽ 12 വരെ ഉള്ളത് ഭക്തിയോഗാണെന്ന് പറഞ്ഞു. ആ ഭക്തിയോഗത്തിൽ ഒരു അധ്യായമായിട്ട് തന്നെ ഭക്തിയെ കുറിച്ച് പറയുന്നുണ്ട്. ഭക്തിയോഗത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു ഭക്തിയുത സേവനം ചെയ്യണം. ഒരു മിനിറ്റ്. ഭക്തിയുത സേവനം ചെയ്യണം നമ്മൾ അല്ലെ. നമ്മളെപ്പോഴും പറഞ്ഞു ഭക്തി എന്ന് വെച്ചാൽ ഭക്തിയുത സേവനാണ്. ഭക്തിയുത സേവനം ചെയ്താൽ മാത്രമേ ഭഗവാനെ പ്രാപിക്കാനായിട്ട് പറഞ്ഞു. ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ പ്രാപിക്കാൻ പറ്റുള്ളൂ എന്ന് ഭഗവാൻ ഇന്നലെ നമ്മൾ കണ്ട അധ്യായത്തിൽ 11ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു അല്ലെ. ഭഗവാനെ അറിയണമെങ്കിൽ, ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു? ഭക്തി ചെയ്യണം. ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ ഭഗവാനെ അറിയാനും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് ഇന്നലെ ഭഗവാൻ പറഞ്ഞു തന്നു നമുക്ക്. വിശ്വരൂപത്തില് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുത്തു. ഭക്തിയുള്ളവർക്ക് മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുള്ളൂ. അപ്പൊ എങ്ങനെയൊക്കെയാണ് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യേണ്ടത്? അപ്പൊ നമ്മൾ പറഞ്ഞു നമുക്ക് ആകെ അറിയണം എന്താണ്? ഭഗവാനെ നാമം ചൊല്ലണം, ഭഗവാന് വേണ്ടിയിട്ട് കീർത്തനങ്ങൾ ചൊല്ലണം, ഭഗവാനെ സന്തോഷിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പൊ അത് ചെയ്യാൻ സാധിക്കാത്തവരുണ്ടാവും. എല്ലാവർക്കും ഇപ്പൊ അത് ചെയ്യാൻ പറ്റണമെന്നില്ല. നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ലല്ലോ സാഹചര്യങ്ങള്. അപ്പൊ അത് സാധിക്കണമെന്നില്ല. അപ്പൊ ഏതൊക്കെ രീതിയില് നമുക്ക് ഭക്തി ചെയ്യാം, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാം എന്നുള്ളതാണ് ഈ 12ാമത്തെ അധ്യായത്തില് ഭഗവാൻ ഭക്തിയുടെ സേവനം എന്നുള്ള ഭക്തിയോഗത്തില് പറഞ്ഞു തരുന്നത്. അപ്പൊ അധ്യായം 12 നമ്മള് ഭക്തിയോഗ, ചെറിയൊരു അധ്യായമാണ്, അധികം ശ്ലോകങ്ങളൊന്നുമില്ല, ചെറിയൊരു അധ്യായമാണ്. നമുക്ക് അധ്യായം 12 ഭക്തിയോഗത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഫസ്റ്റ് അർജുനന്റെ സംശയമാണ് അല്ലെ. മിനിറ്റ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
अर्जुन उवाच एवं सततयुक्ताये भक्ता स्वां परिभासते ये चाप्यक्षरमव्यक्तं तेषां योगवित्तमः. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അപ്പൊ അർജുനൻ ചോദിക്കുന്നത് എന്താണ്? അർജുനന്റെ അടുത്തൊരു സംശയമാണ്. ഭഗവാനെ വ്യക്തി രൂപത്തിലും ആരാധിക്കാം, അവ്യക്ത രൂപത്തിലും ആരാധിക്കുന്നവരുണ്ട് അല്ലെ? അവ്യക്തമായ ഭഗവാനെ, അതായത് രൂപമില്ല എന്ന് ചിന്തിച്ച് ഭഗവാൻ ആരാധിക്കുന്നവരും ഉണ്ട്. അപ്പോ അർജുനൻ ചോദിക്കാണ്, ഇങ്ങനെ എല്ലാ സമയവും ഭഗവാനെ ഭക്തിത സേവനത്തിൽ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരാണോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാണോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്നാണ് ആർക്കറിയേണ്ടത്? അർജുനൻ അറിയേണ്ടത്. കാരണം അർജുനൻ ചോദിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ രണ്ടു തരത്തിൽ നമുക്ക് പറയാം, വ്യക്തിഗതവാദികളുണ്ട്, അവ്യക്തിഗതവാദികളുണ്ട്. അപ്പൊ അതില് ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ, ആർക്കാണ് ഭഗവാൻ ഉപാസിക്കുന്നതിൽ ആരാണ് ഉചിതമായിട്ട് ഏർപ്പെട്ടു പോരുത്, ആരാണെന്ന് അറിയണം. അർജുനന്റെ ആ ചോദ്യത്തിനൊരു കാരണം കൂടിയുണ്ട്. കാരണം അർജുനൻ ഭഗവാൻ എങ്ങനെയാണ് ആരാധിക്കുന്നത്? എന്ത് ഹരീഷ്ണൻ? സുഹൃത്തിനെ പോലെ. സുഹൃത്ത്. ഓക്കെ. ഭഗവാൻ നമ്മളിപ്പോ പറഞ്ഞില്ലേ, ഭഗവാനെ വ്യക്തിയായിട്ടും ആരാധിക്കുന്നവരുണ്ട്, ഒരു ബ്രഹ്മമായിട്ടും. ഭഗവാൻ ഒരു പ്രകാശ രൂപത്തിൽ വ്യക്തി രൂപമില്ലാത്ത രീതിയിലും ഭഗവാനെ ആരാധിക്കുന്നവരുണ്ട്. നമുക്കറിയാലോ, വ്യക്തിഗതവാദികളും അവ്യക്തഗതിവാദികളും എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ അതില് അർജുനൻ ഏത് കാറ്റഗറിയിൽ വരും? വ്യക്തി രൂപത്തിൽ അല്ലെ? അപ്പൊ അർജുനന് അതും കൂടി അറിയണമായിരുന്നു. കാരണം അർജുനൻ ഭഗവാൻ ആരാധിക്കുന്ന ഏത് രൂപത്തിലാണ്? വ്യക്തി രൂപത്തിലാണ് ആരാധിക്കുന്നത് അല്ലെ? അപ്പൊ അർജുനൻ ചെയ്യുന്നതും ശരിയാണോ എന്ന് ആർക്കറിയണം? അർജുനൻ അറിയണം. അപ്പൊ അതും കൂടി ആയിട്ടാണ് അർജുനൻ ആരോട് ചോദിക്കുന്നത്? ഭഗവാനോട് ചോദിക്കുന്നത്. വ്യക്തി ആരാധിക്കുന്നവരാണ്, അവ്യക്തമായ ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാണ്, ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്ന് അർജുനൻ ഭഗവാനോട് ചോദിക്കാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യമനോ യേ മാം നിത്യയുക്ത ഉപാസത്തെ ശ്രദ്ധയാ പരയോപേതസ്തമേ യുക്തതമാ മതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ ഒഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ എന്താ പറയുന്നത്? എന്നെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് എന്നെ വ്യക്തിരൂപത്തിൽ ആരാധിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, ഏറ്റവും പരിപൂർണതയുള്ളെന്ന് പറയുന്നത് ആരെ കുറിച്ചാണ്? വ്യക്തിഗത രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നവരാണെന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവര് അവരാണ് ഏറ്റവും എന്താണ് പറയുന്നത്? ഭഗവാനെ ആരാധിക്കുന്നതിൽ ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഭഗവാൻ കരുതണം. അപ്പൊ രണ്ടു തരത്തിലുള്ളവരില് ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാനെ വ്യക്തി രൂപത്തില് ഭഗവാൻ ഒരു വ്യക്തിയാണ് എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് വിശ്വാസത്തോടെ ഭഗവാൻ ആരാധിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. ഏകക്ഷരമനിർദ്ദേശ്യം അവ്യക്തം പരിഭാസ്യത്തെ സർവത്ര ഗമചിന്യം ച കുടസ്ഥാമചലം ധ്രുവം സംനിയാമേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതാഹിതേ രതഃ. എന്നാൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്ത്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിലെത്തി എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ ഇനി എന്താ പറയുന്നത്? ഭഗവാൻ പറഞ്ഞു, ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും ഭഗവാൻ അടുത്തത് എന്താ പറഞ്ഞു കൊടുക്കുന്നത്? എന്നാലും ഭഗവാൻ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരെയും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അപ്പൊ ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും സർവവ്യാപ്തവും
അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ അപ്പൊ എന്താ പറയുന്നത്? എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുക, എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് പിന്നെ എങ്ങനെയാണ് നമുക്കിപ്പോ നമ്മൾ ഏത് രൂപത്തിൽ ആരാധിക്കുന്ന? ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്ത അവ്യക്തവും സർവവ്യാപ്തവും അചിന്തവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ, അതായത് നിരപേക്ഷ തത്വത്തെ, അതായത് വ്യക്തിശൂന്യ സങ്കല്പത്തെ, അതായത് ഭഗവാൻ ഒരു രൂപമില്ലാന്ന് ചിന്തിക്കുന്ന ആ ഒരു രൂപത്തിൽ ആ ഒരു രീതിയിൽ അങ്ങനെ ഉപാസിക്കുന്നവരും ഒടുവിൽ എത്തിച്ചേരുന്നത് എവിടേക്ക് തന്നെയാണ്? ഭഗവാനിൽ തന്നെയാണ്. അവരും ഭഗവാനെ തന്നെയാണ് പ്രാപിക്കുന്നത്. അപ്പോ ഭഗവാൻ പറയാണ്, ശരിക്കും ഭഗവാനെ വ്യക്തിരൂപത്തിൽ ആരാധിക്കുന്നതാണ് പരിപൂർണതയിലേക്ക് എത്തിക്കുന്നത്. പക്ഷെ എന്നാലും ഭഗവാനെ വ്യക്തിരൂപമല്ലാന്ന് ആരാധിക്കുന്നവരുണ്ടല്ലോ, ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തത്, അവ്യക്തമായ രീതിയില് അചിന്ത്യമായ രീതിയിൽ അങ്ങനെ ആരാധിക്കുന്നവരും അവരും എങ്ങനെയുള്ളവരാണ്? ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് സമഭാവനയോടെ എല്ലാ ജീവികളുടെയും നന്മ മാത്രം ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നവര്. അവരും എന്ത് ചെയ്യും? പൂർണ്ണമായിട്ടും ഭഗവാൻ ഉപാസിച്ചു കഴിഞ്ഞാൽ അവരും എവിടേക്ക് എത്തും? ഒടുവില് അവർക്ക് കുറച്ച് സമയം പിടിക്കും. കാരണം ഭഗവാൻ ആദ്യം വ്യക്തിയല്ലാത്ത അവ്യക്തമായ രൂപത്തിൽ ആരാധിക്കുന്നു, പിന്നെ പരമാത്മാവിലെത്തി, പിന്നെയാണ് അവർക്ക് എന്ത് കിട്ടുന്നത്? ഭഗവാനിലേക്ക് എത്താൻ സാധിക്കുന്നില്ല. അപ്പൊ അതിന് കുറെ സമയമെടുക്കും അവർക്ക്. അതായത് ചിലപ്പോ എത്രയോ ജന്മങ്ങൾ അവർക്ക് എടുക്കേണ്ടതായിട്ട് വരും. പക്ഷെ എന്നാലും അവരും എവിടേക്ക് എത്തും എന്ന് പറയാണ്? ഭഗവാനിലേക്ക് തന്നെ എത്തും. അതിന് സമയം എടുക്കുന്നു മാത്രമല്ല, പക്ഷെ അവർക്കും എന്ത് കിട്ടാൻ? പരിപൂർണതയ്ക്ക് എത്താം, പക്ഷെ സമയം എടുക്കുന്നു മാത്രമാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താണ്? ഭഗവാനെ വ്യക്തിരൂപത്തിൽ ആരാധിക്കുന്നതാണ് ഏറ്റവും പരിപൂർണത നേടുന്നത്, ഏറ്റവും എളുപ്പത്തിലുള്ളത്. പക്ഷെ ഇതും എത്തും, പക്ഷെ അതിന് സമയം എടുക്കുന്നു മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അത് പക്ഷെ അവരും എവിടേക്ക് തന്നെയാണ് ലാസ്റ്റ് എത്തുന്നത്? ഭഗവാനെ തന്നെയാണ് പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. ക്ലേശാധികതരസ്തേഷ അവ്യക്താസക്ത ചേതസാം അവ്യക്താഹികതിർദുഃഖം ദേഹവത്പിരവാപ്യത്തെ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. അപ്പൊ പറഞ്ഞില്ലേ, അവരും എവിടേക്ക് എത്തുന്ന പറഞ്ഞാൽ ഭഗവാനിലേക്ക് തന്നെ എത്തും. പക്ഷെ അവർക്ക് എന്താണ്? അവർക്ക് അതിലെത്താനായിട്ട് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ ഭഗവാന് വ്യക്തിഗത രൂപത്തിലല്ലാതെ അവ്യക്തമായ രൂപത്തിൽ ഭഗവാൻ ഒരു പ്രകാശമാണ് എന്ന് ചിന്തിച്ച് ആരാധിക്കുന്നവർക്ക് ആ വഴിക്ക് അവർക്ക് എത്താനായിട്ട് പുരോഗമനത്തിന് പ്രയാസമായിരിക്കും. കാരണം നമ്മൾ പറഞ്ഞു കുറെ ജന്മങ്ങൾ ചിലപ്പോൾ എടുക്കേണ്ടതായിട്ട് വരാം. അങ്ങനെ എത്താനായിട്ട് അവരുടെ വഴികൾ എന്താണ്? കുറച്ച് ദുഷ്കരമായതായിരിക്കും എന്ന് ഭഗവാൻ പറയണം. അപ്പൊ നേരെ ഭഗവാനെ പ്രാപിക്കുന്നതും ഭഗവാന്റെ അവ്യക്തമായ രൂപത്തില് ഭഗവാനെ ആരാധിച്ച് പിന്നെ അത് കഴിഞ്ഞിട്ട് പരമാത്മയിലേക്ക് പോയി പിന്നെ ഭഗവാനിലേക്ക് എത്തുമ്പോൾ എന്താണ്? അവിടെ സമയം എടുക്കും. അപ്പൊ അത് അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളായിരിക്കും. പിന്നെ ശാരീരികൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. നമുക്കറിയാം, ശാരീരിക ബോധത്തിലുള്ളവർക്ക് കുറച്ചും കൂടി പ്രയാസമാണ്. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികൾ എന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാതെ ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെയാണ് അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. ഈ അർച്ചാ വിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. അപ്പൊ അർച്ചാ വിഗ്രഹത്തിനെ കുറിച്ച് പറയാണ്. അപ്പൊ തെരുവില് പല സ്ഥലത്തും എന്തുണ്ടാവും? നമുക്കൊരു ഉദാഹരണം പറഞ്ഞതാണ്. തെരുവില് പല സ്ഥലത്തും എന്തുണ്ട്? പെട്ടികളുണ്ട്. അപ്പൊ നമ്മൾ എന്താണ്? നമ്മളിപ്പോ ആ കത്തുകള് നമ്മൾ ആ തപാൽ പെട്ടിയിൽ കത്ത് ഇട്ട് കഴിഞ്ഞാല് നമുക്കിപ്പോ ഡയറക്റ്റ് പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് ലെറ്റർ ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ ആ തപാൽ പെട്ടികൾ, നമ്മളെ തെരുവിലുള്ള തപാൽ പെട്ടിയിൽ ലെറ്റർ ഇട്ട് കഴിഞ്ഞാല് നമ്മൾ അതിൽ എഴുതിയിരിക്കുന്ന അഡ്രസ്സിൽ തന്നെ ആ ലെറ്റർ കിട്ടും. കറക്റ്റ് ആയിട്ട് അത് കിട്ടും. പക്ഷെ തപാൽ പെട്ടിയിൽ ഇട്ടാലാണ് അത് കിട്ടുന്നത്. പക്ഷെ തപാൽ പെട്ടികളാണെന്ന് പ്രഖ്യാപിക്കാത്ത ആധികാരികമായിട്ടുള്ള ഏതെങ്കിലും പെട്ടിയിൽ കൊണ്ട് ലെറ്റർ ഇട്ടെന്ന് വിചാരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടില്ല? നമ്മൾ വിചാരിച്ച അഡ്രസ് എഴുതിയ സ്ഥലത്തേക്ക് ആ കത്തുകൾ കിട്ടില്ല, അല്ലെ? അതേപോലെ തന്നെയാണ് ഭഗവാന്റെ വിഗ്രഹത്തിനെ കുറിച്ച് പറയുന്നത്. നമ്മള് അർച്ചാ വിഗ്രഹങ്ങള് ഭഗവാന്റെ
അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ പറഞ്ഞു നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ആരെ ദർശിക്കാൻ സാധിക്കില്ല? ഭഗവാനെ കാണാനായിട്ട് സാധിക്കില്ല. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഭൗതിക മാലിന്യം നിറഞ്ഞതാണ്. അത് പരിശുദ്ധമായാൽ മാത്രമേ നമുക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ദർശിക്കാൻ സാധിക്കുന്ന വിധത്തില്, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന വിധത്തില് ഉള്ള ഈ കലിയുഗത്തില് നമുക്ക് കാണാൻ സാധിക്കുന്ന വിധത്തില് ഭഗവാന്റെ ആ രൂപത്തിനെയാണ് നമ്മൾ എന്ത് പറയണത്? അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. ഭഗവാന്റെ പ്രതിനിധികളാണ് ഇത് അർച്ചാ വിഗ്രഹങ്ങൾ. ഈ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെ, അത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക്, നമ്മുടെ ഈ ഭൗതിക ലോകത്തിലുള്ള നമ്മൾ മനുഷ്യർക്ക് ദർശിക്കാവുന്ന രീതിയിൽ, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ സാധിക്കാവുന്ന വിധത്തിലുള്ള ഭഗവാന്റെ രൂപത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഭഗവാന്റെ ഒരു അവതാരം തന്നെയാണ് ഇത് അർച്ചാ വിഗ്രഹങ്ങൾ. അപ്പൊ ഈ അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോ നമ്മൾ ഈ ഭൗതിക ലോകത്തില് നമ്മളെ പോലുള്ള സാധാരണ ഈ മനുഷ്യർക്ക് ഭൗതിക ലോകത്തില് നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കാവുന്ന വിധത്തിലുള്ള ഭഗവാന്റെ അവതാരമാണ് എന്ത്? അർച്ചാ വിഗ്രഹം എന്ന് പറഞ്ഞത്. അർച്ചാ വിഗ്രഹം എന്താണെന്ന് മനസ്സിലായോ? നമ്മളിപ്പോ ഈ കാണുന്ന, നമ്മുടെ അമ്പലത്തിൽ കാണുന്ന എല്ലാ വിഗ്രഹങ്ങളും ഭഗവാന്റെ അർച്ചാ വിഗ്രഹങ്ങളാണ്. ആ അർച്ചാ വിഗ്രഹത്തിന് അർച്ചന ചെയ്തു കഴിഞ്ഞാലും അത് എവിടേക്കാണ് എത്തുന്നത്? ഭഗവാന് തന്നെയാണ് സമർപ്പിക്കുന്നത്. കാരണം നമ്മുടെ ഈ ഭൗതികമായ ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ സാധിക്കാനായിട്ടുള്ള വിധത്തിലുള്ള ഭഗവാന്റെ അവതാരമാണ്, കലിയുഗത്തില് ഭഗവാന്റെ അവതാരമാണ് ഏത്? അർച്ചാ വിഗ്രഹങ്ങൾ. അപ്പൊ ഈ അർച്ചാ വിഗ്രഹങ്ങൾ നമ്മൾ അതില് അർപ്പിക്കുന്നതെല്ലാം എവിടേക്കാണ് എത്തുന്നത്? ഭഗവാനിലേക്ക് തന്നെയാണ് എത്തുന്നത്. അപ്പൊ നമുക്ക് ആ ഭഗവാനിലേക്ക് തന്നെ എത്തും. അർച്ചാ വിഗ്രഹത്തിൽ നമ്മൾ എന്തർപ്പിച്ചാലും അത് അർച്ചാ വിഗ്രഹത്തിലേക്ക് തന്നെ എത്താണ് ചെയ്യുന്നത്. അപ്പൊ അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ ഈ കലിയുഗത്തില് നമുക്ക് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കാവുന്ന വിധത്തിലുള്ള ഭഗവാന്റെ അവതാരത്തെ നമുക്ക് എന്ത് പറയാം? അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറയാം. അപ്പൊ ഈ അർച്ചാ വിഗ്രഹം പലതരത്തിലുണ്ടാവും. ലോഹം കൊണ്ടുണ്ടാക്കിയതുണ്ടാവും, മണ്ണ് കൊണ്ടുണ്ടാക്കിയതുണ്ടാവും, തടി കൊണ്ടുണ്ടാവും, വിഗ്രഹത്തിന്റെ ഫോട്ടോ ഉണ്ടാവും, പിന്നെ മനസ്സാല് ആരാധന ചെയ്യുന്നതൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ ഭഗവാന്റെ തന്നെ അവതാരമാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. മനസ്സിലായോ പറഞ്ഞത്? അർച്ചാ വിഗ്രഹങ്ങള്. ഹരേ കൃഷ്ണ. പിന്നെ ഇനി ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ഈ ഭക്തിയോഗവും ജ്ഞാനയോഗവും തമ്മിൽ നമുക്ക് വ്യത്യാസം പറയാം ഇതേപോലെ തന്നെ. കാരണം ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തിയോഗത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്താണ്? ഭക്തിയോഗത്തിലെ ആത്യന്തിക ലക്ഷ്യം എന്താണ്? വ്യക്തിരൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നത്, അല്ലെ? ഭക്തിയോഗത്തില് ഭഗവാനെ ആരാധിക്കുകയാണ് നമ്മൾ, ഭഗവാനിലേക്ക് മുന്നേറാനായിട്ട്. അതാണ് നമ്മൾ കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനം ചെയ്തുകൊണ്ട് നമ്മൾ ഭഗവാനെ തന്നെ ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭക്തിയോഗത്തിൽ ഭഗവത് സേവനമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഭക്തിയോഗത്തിൽ എന്ന് പറയുന്നത്. പക്ഷെ ജ്ഞാനയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? അതെ, ആദ്യം തന്നെ നമ്മള് ജ്ഞാനം നേടാനാണ് ശ്രമിക്കുന്നത്, അല്ലെ? അപ്പൊ ജ്ഞാനം നേടി, അപ്പൊ ഭഗവാന്റെ അവ്യക്തമായ രൂപത്തെ കുറിച്ച് അറിയാനായിരിക്കും ആദ്യം ശ്രമിക്കേണ്ടാവുന്നത്. ആ ജ്ഞാനം നേടിയതിനു ശേഷം മാത്രമാണ് അവർ എവിടേക്ക് കടക്കുന്നുള്ളൂ? ഭക്തിയോഗത്തിലേക്ക് അവര് കടക്കുന്നുണ്ടാവുള്ളൂ, അല്ലെ? ആദ്യം അവരെന്ത് ചെയ്യും? ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കും. ആ ജ്ഞാനത്തിലേക്കായിരിക്കും അവർ ആദ്യം പോകുന്നത്. അതിനുശേഷമായിരിക്കും അവരെന്തിലേക്ക് വരുന്നത്? ഭക്തിയിലേക്ക് വരുന്നുണ്ടാവുക. അപ്പൊ ഈ രണ്ടിന്റെയും ആത്യന്തിക ലക്ഷ്യം എന്താണ്? ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഭക്തിയോഗികൾക്ക് എളുപ്പം സാധിക്കും, ജ്ഞാനയോഗികൾക്ക് കുറച്ചും കൂടി പ്രയാസമാണ്. അപ്പൊ ഭക്തിയോഗികൾക്ക് ഭഗവാനെ നേരിട്ട് പ്രാപിക്കാൻ സാധിക്കുന്നത് കൊണ്ട് ക്ലിയർ ആയില്ല മാതാജി എനിക്ക് പറഞ്ഞത്? അപ്പൊ ഭക്തിയോഗത്തിലൂടെ ഭഗവാനെ നേരിട്ട് പ്രാപിക്കാൻ സാധിക്കുന്നത് കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? അപ്പൊ അവർക്ക് ഭഗവാനെ നേരിട്ട് പ്രാപിക്കാനായിട്ട് സാധിക്കും ഭക്തിയോഗികൾക്ക്. പക്ഷെ ജ്ഞാനയോഗികൾക്കോ ഭഗവാനെ നേരിട്ട് പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. അതിന് സമയം എടുക്കുന്നുണ്ടാവും, അല്ലെ? അവര് കുറച്ച് സമയം അവർക്ക് ആവശ്യമായിട്ട് വരും. യേതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരഃ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസത്തെ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമീന ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. എന്താ ഭഗവാൻ പറയുന്നത്? എപ്പോഴും എന്നെ ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട്, ഭഗവാനില് മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട്
ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ എന്ത് ചെയ്യും? ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ ഭഗവാൻ കഴിഞ്ഞ കാര്യങ്ങള് ഒന്നും കൂടി ക്ലിയർ ആക്കി തരാണ്. ഭഗവാന് അചഞ്ചലമായ ഭക്തിയോടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ചു കൊണ്ടിരിക്കുന്നവര്, ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഭഗവാൻ എന്ത് ചെയ്യും? ആ ജനന മരണങ്ങളുടെ ചക്രത്തിൽ നിന്ന് എല്ലാവരെയും കരകയറ്റുന്നു ഭഗവാൻ പറയാണ്. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? എല്ലാ കർമ്മങ്ങളും ചെയ്യേണ്ടത്. അപ്പൊ ഭക്തിയുത സേവനത്തില് ഭക്തിയുടെ സേവനമാണ് നമ്മൾ എല്ലാത്തിന്റെ മാനദണ്ഡം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഭഗവാനെ സന്തോഷിപ്പിക്കുക, ഭഗവാനെ പ്രസാദിപ്പിക്കുക എന്നല്ലാതെ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഭഗവാനെ സന്തോഷിപ്പിക്കുക, ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതായിരിക്കണം നമ്മുടെ എല്ലാവരുടെ ലക്ഷ്യം. കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളെ ഈ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും എന്നുള്ളത് ഭഗവാൻ ഇവിടെ ക്ലിയർ ആയിട്ട് പറയാണ് ഇവിടെ. അതിവിടെ ഒരു പിക്ചറാണ്. ആ പിക്ചർ ഒരു കഥ രൂപത്തിൽ പറയാണ്. ഈ കാണുന്നത് ഇവിടെ ഒരു പിക്ചർ കാണുന്നില്ല നമ്മള്? ഈ കാണുന്ന പിക്ചറില് ഒരു ആനനെ കാണുന്നുണ്ട്, ഒരു മരം കാണുന്നുണ്ട്, ആ മരത്തുമ്മല് 2 എലികളുണ്ട്, ഒരു വ്യക്തി അതുപോലെ തൂങ്ങിക്കെടുക്കുന്നുണ്ട്, താഴത്തൊരു കുളത്തില് പാമ്പുകളുണ്ട്, ഒരു പിന്നെന്താണ് മോളില് ഭഗവാൻ കൈ നീട്ടി ഭഗവാൻ ഇരിക്കുന്നുണ്ട് അല്ലെ. ആ മരത്തില് പിന്നെ ആ മരത്തിന്റെ കൊമ്പുമ്മല് മേലെ സൂക്ഷിച്ചു നോക്കി അവിടെ ഒരു തേനീച്ചക്കൂടും കാണാനായിട്ട് സാധിക്കും ഇല്ലേ? ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇല്ലേ? അപ്പൊ ഈ പിക്ചറില് ഇത് പറഞ്ഞ ചിലപ്പോ നമ്മൾ പറഞ്ഞതാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞ മൃത്യു സംസാര സാഗരത്തിൽ നിന്ന് ഭഗവാൻ നമ്മളെ കൈ പിടിച്ച് കര കയറ്റുന്നു പറയും. അപ്പൊ ആ മൃത്യു സംസാര സാഗരത്തില് നമ്മള് സ്വയം മറന്ന് നമ്മളിപ്പൂടെ ഈ ഭൗതിക ലോകത്ത് എങ്ങനെയാണ് നിൽക്കുന്നതാണ് പറയുന്നത്. ഈ ആന എന്ന് പറയുന്നത് നമ്മുടെ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലാണ്. ആന കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലാണ് ആന. മരം എന്ന് പറഞ്ഞാല് ഈ ജന്മത്തിലെ കർമ്മങ്ങൾ. അപ്പൊ മരം ഈ ജന്മത്തിലെ കർമ്മഫലങ്ങള്, ആന കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലങ്ങള്. മുകളിലുള്ള എലികള്, 2 എലികള് കണ്ണില് വെളുത്തതും കറുത്തതുമായിട്ടുള്ള 2 എലികള്, അത് രാവും പകലാണ്. കറുത്ത എലി രാത്രി, വെളുത്ത എലി പകല്. ആ എലികൾ എന്താ ചെയ്തോണ്ടിരിക്കുന്നത്? ആ മരത്തിന്റെ കൊമ്പ് അവിടെ ഇരുന്ന് കാർന്ന് തിന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളുടെ രാവും പകലും തീരുന്നതിനനുസരിച്ച് അപ്പൊ നമ്മളുടെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കൺസെപ്റ്റ്. ആ എലികള് കറുത്തെലി രാവും, വെളുത്തെലി പകലും. പിന്നെ അടുത്തത് നമ്മള് തേനീച്ചക്കൂട് കാണുന്നുണ്ട് അല്ലെ. തേനീച്ചക്കൂടുണ്ട്, അവിടുന്ന് തേനീച്ചകൾ പറന്ന് അയാളുടെ ചുറ്റുമുണ്ട്. പിന്നെ സൂക്ഷിച്ചു നോക്കിയാൽ തേൻ ഇറ്റിറ്റ് വീഴുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ആ പിക്ചറിൽ. അപ്പൊ ഈ തേനീച്ചകൾ എന്ന് പറയുന്നത് ദുഃഖങ്ങളായിട്ടുള്ള നമ്മളുടെ കർമ്മഫലങ്ങളാണ് തേനീച്ചകൾ. തേനീച്ചക്കൂട്ടിൽ നിന്ന് വരുന്ന തേൻ നമ്മളെ സുഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങള്. മനസ്സിലായോ? തേനീച്ചകള് ദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങളും, തേനീച്ചക്കൂട്ടിൽ നിന്ന് വരുന്ന തേൻ സുഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങളും. പറഞ്ഞത് മനസ്സിലായോ? ഇത്രയും. ആന നമ്മളെ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലം, മരം നമ്മളെ ഈ ജന്മത്തിലെ കർമ്മഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, 2 എലികള് രാവും പകലും, തേനീച്ചക്കൂട് ദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങള്, തേൻ സുഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങള്. മനസ്സിലായോ ഇത്രയും പറഞ്ഞത്? താഴെ കുളത്തില് നമ്മള് പാമ്പ് സർപ്പങ്ങളെ കാണുന്നുണ്ട് അല്ലെ. ആ സർപ്പങ്ങള് നമ്മളെ അടുത്ത ജന്മത്തെയാണ് അല്ലെങ്കിൽ മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആ സർപ്പങ്ങള് ആ കുളത്തില് വീണ് കഴിഞ്ഞ് നമ്മള് മരിച്ചു പോകും. പാമ്പിന്റെ കടിയേറ്റിട്ട് നമ്മൾ മരിക്കും, അതുപോലെ. അല്ലെങ്കിൽ നമ്മളെ അടുത്ത ജന്മത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. അടുത്ത് ഭഗവാൻ അവിടെ കൈനീട്ടി ഭഗവാൻ ഇരിക്കുന്നുണ്ട്, നമ്മൾ ജീവാത്മാവ് ആ മരത്തുമ്മല് തൂങ്ങിക്കെടുക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ശരിക്കും ഈ ആന, അതായത് കഴിഞ്ഞ ജന്മത്തിന്റെ കർമ്മഫലം ആ മരം പിടിച്ച് കുലുക്കണം. അതായത് ഈ ജന്മത്തിലെ കർമ്മഫലം ആണ് മരം. അതനുസരിച്ച് പിടിച്ച് കുലുക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? ആ ജീവാത്മാവിന് സുഖദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതായത് സുഖദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും എന്ന് പറയുമ്പോൾ ആ മരം കുലുങ്ങുമ്പോൾ എന്താണ്? ആ തേനീച്ചകൾ ഇളകിയിട്ട് ആ തേനീച്ചകൾ വന്നിട്ട് ആരെ കുത്തും? ആ ജീവാത്മാവിനെ കുത്തും. ആ ജീവാത്മാവിനെ കുത്തുമ്പോ, അതായത് തേനീച്ചകൾ എന്താണ്? ദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങളാണ് അല്ലെ. അപ്പൊ ദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങളാണ് ആ തേനീച്ചകൾ. അപ്പൊ കുത്തുമ്പോ നമുക്ക് സ്വാഭാവികമായിട്ടും വേദന ഉണ്ടാവും. അപ്പൊ വേദന ഉണ്ടാകുമ്പോ ആ വേദന സഹിച്ച് നമ്മളെ ജീവിതത്തിൽ നമ്മൾ കാരണം ആ ദുഃഖങ്ങൾ നമ്മൾ അനുഭവിച്ച് നിൽക്കുമ്പോൾ ആ സമയത്ത് നമുക്ക് എന്തും കൂടി കിട്ടും? തേനും കിട്ടും. തേനും ഇറ്റിറ്റ് വീണുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് സുഖവും കിട്ടും. അപ്പൊ നമ്മൾ ആ കുത്ത് നമ്മൾ സഹിക്കുകയാണ്.
നമുക്ക് ദുഃഖങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോ നമുക്ക് അതിന്റെ ഇടയിൽ കിട്ടുന്ന തേൻ കിട്ടുമ്പോ നമ്മൾ എന്ത് ചെയ്യും? ആ ദുഃഖത്തെ നമ്മൾ അങ്ങോട്ട് സഹിക്കും. അപ്പൊ തൊട്ടടുത്ത് ആരുണ്ട്? ഭഗവാൻ നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? നമ്മൾ ആ ഭഗവാനെ ഒന്ന് നോക്കുന്ന പോലുമില്ല. ശരിക്കും ആ ഭഗവാൻ ഒരു കൈ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. ആ കൊമ്പ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? ആ എലികൾ കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏത് സമയത്തും ആ കൊമ്പ് ഒന്ന് ഒടിഞ്ഞു വീഴാനായിട്ട് പറ്റും. ഒടിഞ്ഞു വീണ് കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ ആ കുളത്തിലേക്കാണ് വീഴുന്നത്. അപ്പൊ നമുക്ക് മരണം സംഭവിക്കുകയാണ്, അടുത്ത ജന്മത്തിലേക്ക് നമ്മൾ പോകാണ്. നേരെ മറിച്ച് ആ ഭഗവാൻ ഒരു കൈ കൊടുത്തു കഴിഞ്ഞാലോ നമുക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മളത് ചെയ്യുന്നില്ല. നമ്മൾ എന്താണ്, വല്ലപ്പോഴും കിട്ടുന്ന ആ തേനിന് വേണ്ടിയിട്ട് നമ്മൾ ആ കൊമ്പിൽ പിടിച്ചു തൂങ്ങി കിടക്കാണ്, അല്ലെ? നമ്മള് അതിന്റെ ഇടയിൽ നമുക്ക് തേനീച്ചയുടെ കുത്തുകൾ കിട്ടുന്നുണ്ട്, നമുക്ക് ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. പക്ഷെ നമ്മൾ അത് മൈൻഡ് ചെയ്യുന്നില്ല. നമ്മൾ അപ്പോൾ എന്താ നിൽക്കുന്നത്? വല്ലപ്പോഴും കിട്ടുന്ന ആ തേനിന് വേണ്ടിയിട്ട് നമ്മൾ അവിടെ തൂങ്ങിപ്പടിച്ച് കിടക്കുകയാണ്, അല്ലെ? അപ്പൊ തൊട്ടടുത്ത് കൈ നീക്കിയിട്ട് ഭഗവാൻ നിൽക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ അത് ശ്രദ്ധിക്കുന്നില്ല. കാരണം നമ്മൾ ആ സുഖദുഃഖങ്ങളുടെ പിന്നാലെ നമ്മൾ പോകാണ്. നമ്മളെ ഭൗതിക ജീവിതം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇതിൽ നിന്ന് മോചനം നേടാനായിട്ട് നമുക്ക് സാധിക്കണം. നമുക്ക് അതാണ്, നമ്മൾ ഭഗവാനിലേക്ക് ഒന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മോചനായി. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? അവിടേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുന്നില്ല. നമ്മൾ ഈ ഭൗതിക ലോകത്തില് ഈ സുഖദുഃഖങ്ങൾ അനുഭവിച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ നിൽക്കുകയാണ്. നമുക്കത് സുഖദുഃഖാണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അത് നമ്മള് ഒരു കുത്ത് കിട്ടുമ്പോൾ നമുക്ക് ദുഃഖങ്ങൾ വരും. പക്ഷെ അപ്പൊ തന്നെ നമുക്ക് തേൻ കിട്ടുമ്പോൾ നമ്മൾ ആ ദുഃഖം വിടും. പിന്നെ നമുക്ക് കുത്തു കിട്ടും. അപ്പൊ നമ്മൾ ഇങ്ങനെ ഈ മൃത്യു സംസാര സാഗരത്തില് നമ്മളിങ്ങനെ എന്തായിട്ട് കിടക്കാണ്? നമ്മൾ ഈ ദുഃഖങ്ങളും സുഖങ്ങളും അനുഭവിച്ച് നമ്മൾ ഇങ്ങനെ നിൽക്കാണ്. നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും, പക്ഷെ നമ്മൾ അതിന് ശ്രമിക്കുന്നില്ല. മനസ്സിലായി പറഞ്ഞത്? ഹരേ കൃഷ്ണ. കൺസെപ്റ്റ് മനസ്സിലായി പറഞ്ഞതിന്റെ? മനസ്സിലായി. ഹരേ കൃഷ്ണ അല്ലേ? മനസ്സിലായി. നമ്മുടെ എല്ലാവരുടെയും അവസ്ഥ ഇതാണ്. പക്ഷെ നമ്മൾ ആരും എന്ത് ചെയ്യണമെന്നില്ല? തിരിഞ്ഞ് നമ്മൾ ഭഗവാനെ നോക്കുന്നില്ല. ഭഗവാനെ ഒന്ന് നോക്കി ഭഗവാൻ ഒരു കൈ കൊടുത്തു കഴിഞ്ഞാല്, ശരിക്കും നമ്മളെ ഈ മനുഷ്യജന്മം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? നമുക്ക് ഭഗവാനെ ആരാധിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷെ അത് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, അതിലേക്ക് നമ്മൾ നോക്കുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ നമുക്കിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത ശ്ലോകം, എട്ടാമത്തെ ശ്ലോകം തൊട്ട് ഭഗവാനെ എങ്ങനെ പ്രാപിക്കാമെന്നാണ് 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളില് ഇനി നമുക്ക് പറഞ്ഞു തരുന്ന 5 ശ്ലോകങ്ങള്. നമുക്ക് ഇനി ഭഗവാനെ എങ്ങനെയൊക്കെയാണ് നമ്മൾ പ്രാപിക്കുക, ഭഗവാനെ എങ്ങനെ ആരാധിക്കാൻ സാധിക്കും എന്നുള്ളതാണ് അടുത്ത ശ്ലോകങ്ങളിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ഭഗവാനെ എങ്ങനെയൊക്കെയാണ് ഭക്തി ചെയ്യേണ്ടതെന്ന്. അതിനെ കുറിച്ചാണ് പറയുന്നതിന്. മയ്യേവ മന ആതസ്വ മയി ബുദ്ധിം നിവേശയ നിവശിഷ്യസി മയ്യേവ അഥ ഊർത്തം ന സംശയഃ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ ഭഗവാൻ ആദ്യം പറയുന്നത് എന്താണ്? ഭഗവാനിൽ തന്നെ ബുദ്ധി ഉറപ്പിക്കുക, മനസ്സുറപ്പിച്ചുകൊണ്ട് ബുദ്ധിയെ വ്യാപരിക്കുക. അപ്പൊ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക? എല്ലാ ബുദ്ധിയും ഭഗവാനിൽ തന്നെ ഉറപ്പിച്ചിരിക്കാൻ ശ്രമിക്കുക. അതായത് ഭഗവാനെ മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുക. അതായത് ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസം ഇല്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന്റെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാനും കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ഭഗവാൻ കൃഷ്ണനും അന്തരംഗ ശക്തിയും നാവിന്മേൽ നൃത്തമാടുകയാണ്. ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അദാസിക്കുന്നു. അപ്പൊ ഫസ്റ്റ് നമ്മൾ എന്താ പറഞ്ഞത്? ഭഗവാനില് ബുദ്ധി ഉറപ്പിച്ചു നിർത്താന്ന് പറഞ്ഞത്. അതെങ്ങനെയാണ്? ഭഗവാന്റെ നാമം ജപിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ ഭഗവാന്റെ കാരണം ഭഗവാനും നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ഭഗവാന്റെ മഹാമന്ത്രം ഉച്ചരിച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മൾ എന്താണ്? ഭഗവാൻ കൃഷ്ണനും രാധാറാണിയും നമ്മുടെ നാവിന്മേൽ നൃത്തമാടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നത്. പിന്നെ ഭഗവാന് നമ്മൾ നിവേദ്യം അർപ്പിക്കുമ്പോഴോ ഭഗവാൻ അത് ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് പറയുന്നത് നമ്മള് ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ബുദ്ധിയോടെ ഭഗവാനിൽ മനസ്സുറപ്പിക്കുക. അപ്പൊ നമ്മൾ അത് ചെയ്യുക. അതായത് എങ്ങനെയാണിത് പറയുന്നത്? ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഭഗവാന്റെ അന്തരംഗ ശക്തിയും നമ്മുടെ നാവിന്മേല് നൃത്തമാടിക്കൊണ്ടിരിക്കുകയാണ്. ഭഗവാന് നിവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ അത് ആസ്വദിക്കുന്നുണ്ടെന്ന് പറയാണ്. ഇനി എന്താ പറയണത്? അഥാ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തഥോ മാമി ചാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന,
ധനത്തെ ജയിച്ചവനെ എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ഫസ്റ്റത്തെ കാര്യം എന്താ പറഞ്ഞത് നമ്മളോട് ഭഗവാൻ പറഞ്ഞത്? അപ്പൊ നമ്മൾ ഓരോ സ്റ്റെപ്പായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ആദ്യം ഭഗവാൻ പറഞ്ഞു എല്ലാവരും ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കാൻ ശ്രമിക്കാന്ന് പറഞ്ഞു. അതെങ്ങനെയാണെന്ന് പറഞ്ഞു? ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാനിൽ പ്രസാദം കൊടുക്കുക, ഭഗവാന് പ്രസാദം നിവേദിക്കാൻ വെക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് ഭഗവാൻ പറഞ്ഞത്. അത് ചെയ്യുമ്പോൾ ഭഗവാനും ഭഗവാന്റെ അന്തരംഗ ശക്തിയും നമ്മുടെ നാവിന്മേൽ നൃത്തമാടും. കാരണം നമ്മള് കഴിക്കുന്നത് പ്രസാദാണ്, ജപിക്കുന്നത് ഭഗവാന്റെ നാമമാണ്. അപ്പൊ ഇത് രണ്ടും നമ്മളെ നാവ് എന്ന ഇന്ദ്രിയം കൊണ്ടല്ല നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതാണ് ഫസ്റ്റ് ഭഗവാൻ പറഞ്ഞ കാര്യം അല്ലെ, ഭക്തിയുഗ സേവനം ചെയ്യാനുള്ള ഫസ്റ്റ് കാര്യം. ഭക്തിയോഗത്തിന്റെ ഫസ്റ്റ് പറഞ്ഞ സ്റ്റെപ്പ് എന്താണ്? നമ്മളടുത്ത് പറഞ്ഞു ഭഗവാന്റെ നാമം ചെയ്യുക, അതായത് മനസ്സ് ഭഗവാനിൽ വ്യാപരിപ്പിക്കുക, മനസ്സ് ഭഗവാനിൽ ഉറപ്പിച്ച് ബുദ്ധി വ്യാപരിപ്പിക്കാൻ പറഞ്ഞു. അപ്പൊ അത് എങ്ങനെയാണ്? ഭഗവാന്റെ നാമം ജപിക്കണം, പിന്നെ ഭഗവത് പ്രസാദം സ്വീകരിക്കണം. അത് ഭഗവാനെ നമ്മൾ നിവേദിച്ചിട്ട് അത് കഴിക്കണം. അപ്പൊ ഈ രണ്ട് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ എന്താണ് ഉപയോഗിക്കുന്നത്? നമ്മൾ ഏത് ഇന്ദ്രിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? നാവ് അല്ലെ, നാവ് എന്ന ഇന്ദ്രിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ആ നാവിന്മേല് ഭഗവാനും ഭഗവാന്റെ അന്തരംഗ ശക്തിയായ രാധാറാണിയും നാവിന്മേല് നൃത്തം വെക്കുന്നു പറഞ്ഞു. അപ്പൊ അതാണ് ഫസ്റ്റ് പറഞ്ഞ കാര്യം. ഇനി ആ കാര്യം നിനക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ രണ്ടാമത്തെ പറയുന്നത് എന്താണ്? ഇനി ഈ പറഞ്ഞ കാര്യം നിനക്ക് സാധിക്കുന്നില്ല എങ്കിൽ, നിനക്ക് മനസ്സുറപ്പിച്ച് നമ്മൾ ഈ പറഞ്ഞ പോലെ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പ്, അടുത്ത രണ്ടാമത്തെ പോയിന്റ് പറഞ്ഞു കൊടുക്കാണ്. നീ എന്ത് ചെയ്യണം? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ ഏതാണ് പറയുന്നത്? അറിയാവോ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ എന്ന് പറയുന്നത്? ഏതാണ് ഭക്തിയോഗത്തിന്റെ നിബന്ധനകള്? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ എന്ന് പറഞ്ഞാല് നമ്മൾ പറഞ്ഞു, ഭക്തി പ്രാക്ടീസ് ചെയ്യാനായിട്ട് നമുക്ക് സ്വയം ചെയ്യാൻ സാധിക്കണില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? നമ്മളൊരു ഗുരുവിനെ സ്വീകരിക്കണം എന്ന് പറഞ്ഞു അല്ലെ. നമ്മളൊരു ഗുരുവിനെ സ്വീകരിച്ചിട്ട് ആ ഗുരുവിലൂടെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ പ്രാപിക്കാനായിട്ട് ശ്രമിക്കണം. അതാണ് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ പറഞ്ഞത്. ഭക്തിയോഗം ഇപ്പൊ നമുക്ക് രണ്ടു തരത്തിലപ്പൊ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ചിലവർക്ക് എന്താണ്, അത് ജന്മനാ തന്നെ ഒരു ആസക്തി ഉണ്ടാവും ഭഗവാനിലേക്ക്. അപ്പൊ അവർക്ക് ഇപ്പൊ ഇതൊന്ന് കേട്ടാൽ മാത്രം മതി, അവരെന്ത് ചെയ്യും? അവർ ഈ പറഞ്ഞ പോലെ രാവിലെ എണീറ്റ് നാമം ജപിക്കാനും ഭഗവാനെ ആരാധിക്കാനും ഇതൊക്കെ ചെയ്യാനായിട്ട് അവർക്ക് തുടങ്ങും. പക്ഷെ മറ്റുള്ളവർക്ക് എന്താണ്, അവർക്കൊരു ഉണർത്തൽ ആവശ്യമായിട്ട് വരും. അപ്പൊ അവർക്കാണ് ശരിക്കും ആരുടെ ആവശ്യം? ഒരു ഗുരുവിന്റെ ആവശ്യമായിട്ട് വരുന്നത്. അപ്പൊ അവരെന്ത് ചെയ്യാം? ഒരു ഗുരുവിനെ സ്വീകരിച്ചുകൊണ്ട് അവർ ഗുരു പറയുന്നത് അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യാം? പതുക്കെ പതുക്കെ നമ്മൾ അതിലേക്ക് എത്തുക. നമ്മള് ഗുരു പറയുന്നത് അനുസരിച്ച് ഗുരുവിന്റെ നിർദ്ദേശത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യും? ഭഗവാനെ ആരാധിക്കാനായിട്ട്. ഇതേപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞ രീതിയിലേക്ക് നമ്മൾ ഭഗവാന്റെ നമ്മൾ ഈ പറഞ്ഞ ഗുരുവിന്റെ ഉപദേശം അനുസരിച്ച് നമ്മൾ രാവിലെ എഴുന്നേക്കും, നാമം ജപിക്കും, ഭഗവാൻ ആരാധിക്കുകയൊക്കെ ചെയ്യും, അങ്ങനെ പ്രണമിക്കും ചെയ്യും, ഭഗവാന് പൂക്കൾ സമർപ്പിച്ചു കൊണ്ടിരിക്കും, ഭക്ഷണം പാകം ചെയ്ത് ഭക്ഷണം നിവേദിക്കും. അങ്ങനെയൊക്കെ ചെയ്തിട്ട് തുടർച്ചയായിട്ട് ഭാഗവതം, ഭഗവത്ഗീത പോലുള്ള ഗ്രന്ഥങ്ങളൊക്കെ വായിക്കും, കേൾക്കും. അങ്ങനെ നമുക്ക് ക്രമേണ എന്തിലേക്ക് ഉയരാൻ സാധിക്കും? ഭക്തിയോഗത്തിലേക്ക്, ഭഗവാനിലേക്ക് നമുക്ക് അടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കാൻ പറയുന്നത്. മനസ്സിലായോ രണ്ടാമത്തെ പോയിന്റ്? ആദ്യത്തെ പോയിന്റ് പറഞ്ഞു ഭഗവാൻ എന്താ പറഞ്ഞത്? നമ്മള് നാമം ജപിക്കുക, ഭഗവത് പ്രസാദം സ്വീകരിക്കുക. അപ്പൊ നാവുമേല് ഭഗവാന്റെ രാധാറാണി നൃത്തം വയ്ക്കുന്നു പറഞ്ഞു. രണ്ടാമത്തെ അത് പറയണം, അത് നിനക്ക് ചെയ്യാൻ സാധിക്കുന്ന എന്ത് ചെയ്യണം? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കണം. ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ എന്ന് പറയുന്നത് നമ്മളൊരു വിശ്വാസനായിട്ടുള്ള ഒരു ഗുരുവിനെ തേടി ആ ഗുരുവിന്റെ ഉപദേശാനുസരണം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പതുക്കെ പതുക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് ഇത് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും. അതാണ് രണ്ടാമത്തെ കാര്യം പറയുന്നത്. മനസ്സിലായോ രണ്ടാമത്തെ പോയിന്റ് പറയുന്നത്? ഭക്തി പ്രാക്ടീസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നാണ് പറഞ്ഞു തരുന്നത്. ഇപ്പൊ രണ്ട് കാര്യങ്ങൾ മനസ്സിലായോ ഇപ്പൊ രണ്ട് പറഞ്ഞത്? സംശയമുണ്ടോ? ഹരേ കൃഷ്ണ. സംശയമുണ്ടോ ആർക്കെങ്കിലും ഞാൻ ഈ പറഞ്ഞ രണ്ട് പോയിന്റ്? ഇപ്പൊ മനസ്സിലായോ? എന്താ നമ്മൾ പോയിന്റ് പതുക്കെ പതുക്കെ പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവരാം. അതായത് ആദ്യത്തെ നമ്മൾ എന്താ പറഞ്ഞത്? ആദ്യത്തെ പറഞ്ഞത് ഗുരുവിന്റെ അല്ല. ആദ്യത്തെ നമ്മൾ എന്ന് പറഞ്ഞത് ഭക്തി എങ്ങനെയാണ് കൊണ്ടുവരുന്നത്? നമ്മള് നാമം ജപിക്കണം, പിന്നെ ഭഗവാനെ നിവേദിച്ചിട്ട് ആ പ്രസാദം സ്വീകരിക്കണം എന്ന് പറഞ്ഞു അല്ലെ, ആദ്യത്തെ പോയിന്റ്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ നാവാണല്ലേ രണ്ട്
കാര്യങ്ങൾ ചെയ്യണത് ഏതുകൊണ്ടാണ്? നമ്മളെ നാവ് എന്നുള്ള ഇന്ദ്രിയം കൊണ്ടാണ്. അപ്പൊ ഭഗവാനും രാധാറാണി നമ്മുടെ നാവുമ്മ നൃത്തം വെക്കും. അപ്പൊ ഭക്തിയോഗത്തില് ഫസ്റ്റ് ചെയ്യാൻ കാര്യം അതാ പറയുന്നത്. ഇനി അതെല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് വിചാരിക്കും. ഭഗവാന്റെ നാമം ജപിക്കാനും ഭഗവാനെ നിവേദിച്ചിട്ട് നമുക്ക് ആ പ്രസാദം സ്വീകരിക്കാനും ഇത് രണ്ടും നമുക്ക് ചെയ്യാൻ പറ്റണില്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പ് ഭഗവാൻ പറഞ്ഞു ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ച് പ്രവർത്തിക്കാൻ. ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ച് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാല് നമ്മൾ എന്ത് ചെയ്യണം? ഒരു ആധ്യാത്മിക ഗുരുവിനെ കണ്ടെത്തി ആ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ എന്ത് ചെയ്യാണ്? അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യാണ്, പരിശീലിക്കുകയാണ് ചെയ്യുന്നത്. ഗുരു പറയുന്ന പോലെ രാവിലെ നേരത്തെ എണീറ്റ് നാമം ജപിച്ച് പിന്നെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. നാമം ജപിക്കുക, ഭഗവാന്റെ ആരാധന ചെയ്യുക, പിന്നെന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, മാല കെട്ടിയിട്ട് കൊടുക്കുക, കീർത്തനങ്ങൾ ചെയ്യുക. അതൊക്കെ നമ്മൾ എങ്ങനെയാ ചെയ്യണത്? ഗുരു പറയുന്നതിനനുസരിച്ച് നമ്മൾ പതുക്കെ ചെയ്ത് പഠിക്കുകയാണ്, നമ്മൾ പ്രാക്ടീസ് ചെയ്യാണ്. അപ്പൊ നമുക്ക് സ്വയം ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ നമുക്ക് എന്ത് വേണ്ടി വരണം? അവിടെ ഒരാളുടെ സഹായം വേണ്ടി വരുന്നത്. നമ്മൾ അങ്ങനെയല്ലേ? ഒറ്റയ്ക്ക് നമുക്ക് ചെയ്യാൻ മടിയാകുമ്പോ വേറൊരാൾ കൂടി നിർബന്ധിക്കുമ്പോൾ നമ്മളത് ചെയ്യും. അപ്പൊ അങ്ങനെ രണ്ടാമത്തെ കാര്യത്തിൽ പറയണത് നമ്മളൊരാള് നമ്മളെ നിർബന്ധിച്ച് അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് അത് പറഞ്ഞ് ചെയ്യിപ്പിക്കുകയാണ്. അതാണ് രണ്ടാമത്തെ കാര്യം പറഞ്ഞത്. മനസ്സിലായോ രണ്ടാമത്തെ പോയിന്റ്? അപ്പൊ മനസ്സിലായി. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഇനി അടുത്തത് പറയണ വെച്ചാണ് അതും നിനക്ക് ചെയ്യാൻ സാധിക്കണില്ല എന്ന് വിചാരിക്കൂ. ഇനി ഈ പറഞ്ഞതും നിനക്ക് ചെയ്യാൻ സാധിക്കണില്ലെങ്കിൽ അടുത്ത കാര്യം പറയാണ് അഭ്യാസേപി സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥാമപി കർമാണി കുർവൻ സിദ്ധിമ വാപ്സ്യസി. അപ്പൊ ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യം നാമം ജപിക്കാൻ പറഞ്ഞു, ഭഗവാനെ നിവേദിച്ചിട്ട് പ്രസാദം മാത്രം സ്വീകരിക്കാൻ പറഞ്ഞു. രണ്ടാമത്തിൽ പറഞ്ഞു അത് നിനക്ക് ചെയ്യാൻ പറ്റില്ല, നീ എന്ത് ചെയ്യണം? ഒരു ഗുരുവിനെ സ്വീകരിച്ച് ഗുരു പറയുന്ന നിർദ്ദേശത്തിനനുസരിച്ച് നീ ചെയ്ത് അതിലേക്ക് എത്താൻ പറഞ്ഞു. ഇനി അതും നിനക്ക് ചെയ്യാൻ സാധിക്കണില്ലെങ്കിൽ അടുത്തത് ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. അപ്പൊ ഈ പറഞ്ഞതും നിനക്ക് ചെയ്യാൻ സാധിക്കണില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? എനിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കണം. മൂന്നാമത്തെ പറയുന്നത് ഇനി ഈ പറഞ്ഞ പോലെ നാമം ജപിക്കാനും അല്ലെങ്കിൽ പ്രസാദം ഭഗവാൻ ഓഫർ ചെയ്യാനായിട്ടൊന്നും പറ്റണില്ല. പിന്നെ രാവിലെ എഴുന്നേറ്റ് നാമം ജപിക്കുക, ഒരു ഗുരു പറയുന്ന പോലെ അതൊന്നും ചെയ്യാനുള്ള സമയമില്ല, എനിക്ക് പറ്റുന്നില്ല, എനിക്ക് നേരില്ല, എനിക്ക് ബുദ്ധിമുട്ടാണ്, ഭയങ്കര തിരക്കുള്ള വ്യക്തികളൊക്കെയാണ് എങ്കിൽ നമുക്ക് അതൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ നീ അടുത്തത് എന്ത് ചെയ്യണം? നീ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുക. അപ്പൊ അങ്ങനെ ചെയ്യണം. അപ്പൊ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറയുന്നത് ഇവിടെ ഒരു ഉദാഹരണം കാണും. ഒരു ന്യൂസ് പേപ്പർ കട്ടിങ് കണ്ടില്ലേ? ലോർഡ് കൃഷ്ണാസ് ബില്യണയർ സെർവന്റ്. അതാരാണ്? ആൽഫ്രഡ് ഫോർഡ്. ആൽഫ്രഡ് ഫോർഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോർഡ് കമ്പനിയുടെ ഉടമസ്ഥനാണ് അദ്ദേഹം. കേട്ടിട്ടുണ്ടാവും നമ്മൾ അല്ലെ? ആൽഫ്രഡ് ഫോർഡ് കമ്പനിയുടെ ഉടമസ്ഥനാണ്. ശ്രീല പ്രഭുപാദരുടെ ശിഷ്യനും കൂടിയാണ് അദ്ദേഹം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ഭയങ്കര ബില്യണയർ ആണ് ആ വ്യക്തി. അപ്പൊ അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ ഇതൊന്നും ചെയ്യാനുള്ള സമയം ഇല്ല. അപ്പൊ അദ്ദേഹം എന്താ ചെയ്യണത്? അദ്ദേഹം നമ്മുടെ ഇസ്കോൺ അമ്പലം ഉണ്ടല്ലോ, നമ്മൾ ഇസ്കോണിന്റെ മെയിൻ സെന്റർ എവിടെയാണുള്ളത്? മായാപൂരാണ്. കൽക്കട്ടയിലെ മായാപൂരാണ് ഇസ്കോണിന്റെ മെയിൻ സെന്റർ ഉള്ളത്. ആ അമ്പലം പണിയാനായിട്ട് ഏറ്റവും കൂടുതൽ സാമ്പത്തികമായിട്ട് സഹായം ചെയ്തിട്ടുള്ളത് ആരാണ്? അദ്ദേഹമാണ്. അദ്ദേഹത്തിന് ബാക്കിയൊന്നും ചെയ്യാനുള്ള സമയമില്ല അത്രേ. അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുന്നത് എന്താണ്? പൈസ കൊണ്ട് സഹായിക്കാൻ. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം അമ്പലം പണിയാനായിട്ടുള്ള കുറെ സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ നിനക്ക് എന്ത് ചെയ്യാം? പൂർണ്ണത്തിൽ, അതായത് സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം, അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതുമുണ്ട്. അത്തരം പ്രവർത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണ്. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിനായിട്ട് ചെലവാക്കാവുന്നതാണ്. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള ഈ സോമനശാലയുള്ള സേവനം ഈശ്വരപ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സഹായകമാകും. അപ്പൊ ഇത് സോമനശാല ചെയ്യേണ്ടതാണ്, മറ്റുള്ളവർ നിർബന്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളല്ല. തൊന്നും സന്മനസാല നമ്മൾ ചെയ്യേണ്ടതാണ്. അപ്പൊ ഇതെന്താണ് ചെയ്യണമെന്ന് പറയുന്നത്? അപ്പൊ മൂന്നാമത്തെ കാര്യം പറയാണ്, നിനക്ക് ഈ പറഞ്ഞ പോലെ നാമം ജപിക്കാനും പിന്നെ അല്ലെങ്കിൽ ഗുരുവിന്റെ കീഴിൽ നിന്നിട്ട് നമുക്ക് ഇതൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? സാമ്പത്തികമായിട്ട് സഹായം ചെയ്തു കൊടുക്കാൻ പറ്റണമെങ്കിൽ അങ്ങനെ ചെയ്യണം. അപ്പൊ ഒരു ഓഫീസിലോ ക്ഷേത്രം ഉണ്ടാക്കുന്നതിന് അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് അങ്ങനത്തെ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. പിന്നെ നമുക്ക് കിട്ടുന്ന എന്താണ് ചെറിയൊരു ശതമാനം എന്തെങ്കിലും നമ്മൾ എന്ത് ചെയ്യാം? കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് നമുക്ക് ചെലവാക്കാനായിട്ട് ചെയ്യാം. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് ഭക്തിയുത സേവനത്തിലേക്ക് വരാനായിട്ട് സാധിക്കും. അതായത് ഭക്തിയുത സേവനം ചെയ്യാനായിട്ട് സാധിക്കും. ഭക്തിയോഗത്തിലേക്ക് നമുക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ 3 കാര്യങ്ങൾ പറഞ്ഞു അല്ലെ? ആദ്യത്തെ 2 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഒന്ന് സ്വമേധയാ തന്നെ നമ്മൾ നാമം ജപിച്ച് പ്രസാദം
സ്വീകരിച്ചു കൊണ്ടുവരുന്നത്. രണ്ടാമത്തത് ഗുരുവിലൂടെ നമ്മൾ എന്ത് ചെയ്യാം, പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവരുന്നത്. മൂന്നാമത്തത് അതും ചെയ്യാൻ സാധിക്കണില്ല, അതിനുള്ള സമയമില്ലെങ്കിൽ എന്ത് ചെയ്യാം, സാമ്പത്തികമായിട്ട് എന്ത് ചെയ്യാം, അമ്പലം പണിയാനോ പിന്നെ ഓഫീസോ ക്ഷേത്രമൊക്കെ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനോ ഒക്കെ നമുക്ക് സഹായിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു ചെറിയൊരു ശതമാനം നമുക്ക് എന്ത് ചെയ്യാം, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് നമുക്ക് ചെലവാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് എന്തിൽ ചെയ്യാം, പരിപൂർണതയിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കും എന്ന് പറയണം. അപ്പൊ 3 കാര്യം നമ്മൾ പറഞ്ഞു അല്ലെ. ഇപ്പൊ ഇനി എന്താണ് പറയണത്, അടുത്തത് പറയാണ് അഥൈതാപ്യശക്തോസി കർത്തും മത്യോഗമാശ്രിതാഃ സർവകർമ്മ ഫലത്യാഗം തഥാ കുരു യഥാത്മവാൻ. ഇനി ഈ പറഞ്ഞത് നിനക്ക് പറ്റുന്നില്ല എന്ന് വിചാരിക്കും. ഇപ്പൊ ഇതും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല, പൈസ ഇത്രയും ചെയ്യാനൊന്നും നിനക്ക് സാധിക്കുന്നില്ല, അപ്പൊ നമുക്ക് സാമ്പത്തികമായിട്ട് അത്രയൊന്നും ചെയ്യാനില്ല, ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം, അടുത്തത് പറയാണ്, ഇതിനും പറ്റില്ലെങ്കിൽ എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരുക. അപ്പൊ എന്ത് ചെയ്യണം, നീ എന്ത് ചെയ്യണം, ഇത് നിനക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം, സർവകർമ്മങ്ങളെയും കർമ്മഫലങ്ങളെയും ത്യജിക്കുക. എല്ലാ കർമ്മഫലങ്ങളും ത്യജിച്ച് ആത്മസ്ഥിതനായിട്ട് തീരാനായിട്ട് ശ്രമിക്കുക. അതായത് നമ്മൾ എന്താ പറയുന്നത്, എല്ലാ കർമ്മഫലങ്ങളും ത്യജിച്ചിട്ട് നീ എന്ത് ചെയ്യും, ആത്മസ്ഥിതനായിട്ട് തീരാൻ ശ്രമിക്കുക. അപ്പൊ അതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാമൂഹികമായിട്ട് അല്ലെങ്കിൽ ഗാർഹികമായിട്ട് മതപരമായിട്ട് നമുക്ക് എന്ത് ചെയ്യും, ഈ കൃഷ്ണാവബോധം പ്രാക്ടീസ് ചെയ്യാനായിട്ട് പല തടസ്സങ്ങളുണ്ട്. അപ്പൊ നമ്മള് വീട്ടിൽ തന്നെ നമ്മൾ കൃഷ്ണാവബോധം പ്രാക്ടീസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മളെ വീട്ടിലുള്ളവർക്ക് അല്ലെങ്കിൽ നമ്മളെ ബന്ധുക്കൾക്ക് അതൊന്നും അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. അപ്പൊ നമുക്ക് കുറെ വിഘ്നങ്ങളൊക്കെ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട് അല്ലെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഫലങ്ങള് അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അത് നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കാം. അതായത് നമ്മൾ നല്ലൊരു കാര്യങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ സാമൂഹിക സേവനമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇപ്പൊ നമ്മള് എന്താ പറയാ, സാമൂഹിക സേവന, രാജ്യസേവനത്തിന്, സാമുദായിക സേവനത്തിന് അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം, കൊടുക്കാം. അതായത് ആശുപത്രികളില്, സാമൂഹ്യ സ്ഥാപനത്തിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ദാനമായിട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മൾ ആശുപത്രികളിലൊക്കെ നമ്മൾ സാമൂഹ്യ സേവനങ്ങൾ നടത്തുന്ന സ്ഥലങ്ങളുണ്ട്, സാമൂഹ്യ സ്ഥാപനങ്ങളില്ലേ, അങ്ങനത്തെവരെ സഹായിക്കാവുന്ന സെന്ററുകൾ, അല്ലാത്തവിടത്തേക്കല്ല നമ്മൾ പറയുന്നത്. അപ്പൊ അങ്ങനത്തെ സെന്ററുകളിലേക്ക് എന്ത് ചെയ്യാൻ നമുക്ക് സാധിക്കും, നമുക്കിത് ദാനമായിട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. ഇതും നമ്മൾ എന്താണ്, ഒരു പരിശ്രമ ഫലത്യാഗമാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് നമ്മൾ ചെയ്യുന്ന ആ കർമ്മത്തിന്റെ ഫലങ്ങൾ നമ്മൾ എന്തിനു ചെയ്യാണ്, നമ്മള് ത്യജിക്കുകയാണ്. നമ്മളത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, ഇത് കിട്ടാത്ത അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, സ്വമേധയെ നമ്മൾ അങ്ങോട്ട് ദാനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ആശുപത്രികളില് അല്ലെങ്കിൽ സാമൂഹികമായിട്ടുള്ള സ്ഥാപനങ്ങൾ ഇങ്ങനെ ഉദാരമായിട്ട് ഇങ്ങനത്തെ പ്രവർത്തികൾ ചെയ്യുന്ന കൃഷ്ണാവബോധ തൽപരമായിട്ടുള്ള അങ്ങനത്തെ പ്രവർത്തികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം, അവിടെ അതും ചെയ്യാം. അതും എന്താണ്, ഈ പറഞ്ഞ പോലെ ഭക്തിയോഗത്തിന്റെ ഒരു സ്റ്റെപ്പാണ് പറയുന്നത്. അപ്പൊ ഇതിലും നമ്മൾ എന്താ ചെയ്യണത്, ഇതിൽ നമ്മൾ ശരിക്കും അപ്പൊ ഭഗവാനെ കുറിച്ച് നമ്മൾ കാണുന്നില്ല, നമ്മൾ എന്ത് ചെയ്യാണ്, അങ്ങനെ വേദന അനുഭവിക്കുന്നവർക്ക് സഹായിക്കാനായിട്ട് ഒരു കൈത്താങ്ങാണ് നമ്മൾ കൊടുക്കുന്നത്. പക്ഷെ അതിലെന്താ സംഭവിക്കുന്നത്, അത് നമ്മൾ ചെയ്ത് വരുമ്പോ നമുക്ക് അറിയാതെ നമ്മൾ എവിടേക്ക് വരാണ്, നമുക്കൊരു ത്യാഗമനോഭാവം വരാണത്. നമ്മൾ അറിയാതെ ലാസ്റ്റ് നമ്മൾ എവിടേക്ക് എത്തും, നമുക്ക് ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കും. അതാണ് അതിന്റെ ഒരു ഇത് പറയുന്നത്. കാരണം അത് നമ്മൾ കുറെ കഴിയുമ്പോ നമ്മൾ പതുക്കെ നമ്മൾ എവിടേക്ക് എത്തും, മറ്റേ വഴിയിലേക്ക് നമ്മൾ എത്തും. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. മൂന്നാമത്തത്, അപ്പൊ എന്നെ കുറിച്ചുള്ള, അപ്പൊ മനസ്സിലായോ ഈ കാര്യം എങ്ങനെ ചെയ്യേണ്ടത് നമുക്ക് മനസ്സിലായോ. നാലാമത്തതിൽ അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് മനസ്സിലായോ. നമ്മള് എന്ത് ചെയ്യാണ്, സാമൂഹ്യ സ്ഥാപനങ്ങൾ, അതായത് ഇത്തരത്തിൽ നമ്മൾ സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സ്ഥാപനങ്ങൾ, അത് ഹോസ്പിറ്റലാവാം, സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സ്ഥലങ്ങളിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഈ പറഞ്ഞ പോലെ അവിടെ നമുക്ക് സഹായിക്കാനായിട്ട് കൊടുക്കാം അല്ലെ. അതും എന്ത് ചെയ്യാണ്, ഇപ്പൊ നമ്മുടെ കർമ്മത്തിന്റെ ഫലങ്ങൾ നമ്മൾ ത്യജിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് സഹായങ്ങൾ ചെയ്തുകൊണ്ടും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ആത്മസ്ഥിതനായിട്ട് തീരാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞു. ഇപ്പൊ മനസ്സിലായ നാലാമത്തെ പോയിന്റ് പറഞ്ഞത്. ഇനി ഇതും നിനക്ക് ചെയ്യാൻ സാധിക്കില്ല എന്ന് വിചാരിക്കൂ. അങ്ങനെയാണെങ്കിൽ അടുത്തത് എന്താ പറയുന്നത്, ശ്രേയോ ഹി ജ്ഞാനാധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മ ഫലത്യാഗ
വിശിഷ്യത്തെ ധ്യാനാത് കർമ്മ ഫലത്യാഗാചാന്തീരനന്തരം എന്താ പറഞ്ഞെങ്കിൽ അതും നിനക്ക് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. നീ എന്ത് ചെയ്യണം? ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കണം. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. ഇനി അടുത്തത് പറയാണ്, ഇനി ഈ പറഞ്ഞത് നിനക്ക് ചെയ്യാൻ സാധിക്കണില്ല എന്ന് വിചാരിക്കും. ഇപ്പൊ നിനക്ക് ഈ ഇപ്പോഴും നമ്മൾ പറഞ്ഞ സാമൂഹ്യ സ്ഥാപനങ്ങൾ, അവിടേക്ക് നമ്മൾ എന്ത് ചെയ്യാ? സഹായങ്ങൾ ചെയ്യുക. നമ്മള് കർമ്മത്തിന്റെ ഫലം അവർക്ക് കൂടി ചെയ്യാനായിട്ട് കൊടുക്കുക, അനുഭവിക്കാനായിട്ട് കൊടുക്കുക. അതും നിനക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കണം, അറിവ് നേടാനായിട്ട് ശ്രമിക്കണം. അറിവിനേക്കാളും പ്രധാനമാണ് എന്ത്? ധ്യാനം. ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കല്. കാരണം എന്തെന്നാൽ ത്യാഗത്താൽ നമുക്ക് എന്ത് ലഭിക്കും? മനഃശാന്തി ലഭിക്കും. അപ്പൊ ഈ പറഞ്ഞത് നിനക്ക് ചെയ്യാൻ സാധിക്കില്ല, നമ്മൾ എന്ത് ചെയ്യണം? ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കണം. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടണം. ഭഗവാനെ കുറിച്ചിട്ടുള്ള ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്തായി? ധ്യാനം. ഭഗവാനെ ബ്രഹ്മരൂപത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അടുത്ത് നമ്മൾ ധ്യാനത്തിലേക്ക് കടക്കാണ്. പരമാത്മ രൂപത്തില് ഭഗവാനെ ധ്യാനിക്കാൻ ശ്രമിക്കാണ്. അങ്ങനെ ഭഗവാനെ ധ്യാനിച്ച് പതുക്കെ പതുക്കെ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപത്തെ സാക്ഷാത്കരിക്കാൻ സാധിക്കും. അങ്ങനെ നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കണം? ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കണം. അപ്പൊ ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കാണ്? ഇതും ഭക്തിയോഗത്തിന്റെ ഒരു സ്റ്റെപ്പായിട്ട്, ഭക്തി പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു സ്റ്റെപ്പായിട്ട് നമുക്ക് പറയാണ്. അപ്പൊ എന്തൊക്കെയാ പറഞ്ഞത്? 5 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലെ? ഏതൊക്കെയാ പറഞ്ഞത്? ഫസ്റ്റ് തൊട്ട് ഒന്നാമത്തെ ഏതാ? എന്ത് ചെയ്യാനാ പറഞ്ഞത് നമ്മളോട്? പ്രസാദം സമർപ്പിക്കാന്ന് വെച്ചാൽ എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? പ്രസാദം കഴിക്കണം. അപ്പൊ 2 കാര്യം പറഞ്ഞു. നാമം ജപിക്കണം, പ്രസാദം സ്വീകരിക്കണം. ഭഗവാനെ നിവേദിച്ചിട്ട് അത് സ്വീകരിക്കണം. അത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഗുരുവിന്റെ ഭക്തിയോഗത്തിന്റെ അനുസരിച്ച്, അതായത് ഒരു ഗുരുവിനെ കണ്ടുപിടിച്ചിട്ട് ആ ഗുരുവിലൂടെ നമ്മൾ എന്ത് ചെയ്യണം? ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പൊ അതായത് നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല, നമ്മൾ അതിനെന്ത് ചെയ്യാണ്? ഒരു വ്യക്തിയുടെ സഹായം തേടാണ് അല്ലെ? അങ്ങനെ നമ്മൾ പരിശീലിച്ച് നമ്മൾ ഇതിലേക്ക് എത്താണ്. അതും ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? സാമ്പത്തിക, അതായത് എന്താ പറയണത്? അമ്പലം പണിയാനോ ഓഫീസ് കെട്ടിടങ്ങളൊക്കെ പണിയാനായിട്ട് അമ്പലത്തുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ വേണ്ട സഹായം ചെയ്തു കൊടുക്കണം അല്ലെ? പിന്നെ പുസ്തകങ്ങൾ അച്ചടിക്കാനായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. ഇപ്പൊ നമുക്ക് തന്നെ അറിയാലോ, ഇപ്പൊ ഭഗവത്ഗീത തന്നെ എത്രയോ ബുക്കുകളുണ്ട്. ഇതൊക്കെ അച്ചടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഇങ്ങനത്തേനൊക്കെ സഹായം ചെയ്തു കൊടുക്കുക. അതൊക്കെ എന്തിൽ വരുന്നതാണ്? നമ്മൾ ആ 3ാമത്തെ കാറ്റഗറിയിൽ വരുന്നതാണ്. ഇനി അതും ചെയ്യാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? നമുക്ക് അതെ, അല്ലാതെ നമുക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് സാമൂഹ്യ സ്ഥാപനങ്ങൾ, ഇതേപോലത്തെ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന സാമൂഹ്യ സ്ഥാപനങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം? നമ്മളുടെ വരുമാനത്തിന്റെ, നമുക്ക് കിട്ടുന്ന കർമ്മത്തിന്റെ ഫലത്തിന്റെ ഒരു ഭാഗം നമുക്ക് അവിടെ കൊടുത്തിട്ട് നമുക്ക് അതിനും അവസരങ്ങൾ ചെയ്യാം. നമുക്കും അവിടെയും എന്ത് ചെയ്യാം? അവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കാം. ആശുപത്രികൾ അല്ലെങ്കിൽ സാമൂഹ്യ സ്ഥാപനങ്ങൾ, അങ്ങനത്തെയൊക്കെ സ്ഥലങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് നമ്മളുടെ എന്താ പറയാ, കർമ്മത്തിന്റെ ഫലത്തിന്റെ ഒരു ചെറിയൊരു പങ്ക് നമുക്ക് അവിടെ കൊടുത്തിട്ടും നമുക്ക് അങ്ങനത്തെ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം? ഭക്തി പ്രാക്ടീസ് ചെയ്യാം. ഇനി അതും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്താ പറഞ്ഞത്? അതിനെ വർദ്ധിക്കാൻ ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമത്രേ കർമ്മഫലങ്ങളെ ത്യജിക്കുക. ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കുക. അപ്പൊ നമ്മൾ അതും പറ്റില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ജ്ഞാനം നേടാൻ ശ്രമിക്കും. ജ്ഞാനം നേടുമ്പോ എന്താ ഗുണം? ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ ഭഗവാനെ കുറിച്ച് അറിയുമ്പോൾ നമുക്ക് ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കാൻ പറ്റും. ഭഗവാനെ ധ്യാനിക്കാൻ തോന്നും. ഭഗവാനെ ധ്യാനിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പരമാത്മാ സാക്ഷാത്കാരം കിട്ടി. പരമാത്മാവിൽ നിന്ന് നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് പതുക്കെ സമയമെടുക്കും. പക്ഷെ നമുക്ക് അങ്ങനെ മനഃശാന്തി ലഭിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും അല്ലെ? നമുക്കത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ നമുക്ക് ഈ ഒരു അറിവ് കിട്ടിക്കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതും എന്താണ്? ഇത് തന്നെയാണ് ഈ പറയുന്നത്. ഭഗവാന്റെ ഭക്തിയുടെ സേവനാണ്. ഇപ്പൊ നമ്മളിപ്പോ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഭഗവത്ഗീത നമ്മളത് 10 പേർക്ക് നമ്മൾ പറഞ്ഞു കൊടുത്താൽ അതെന്തായി? അത് ഏറ്റവും വിശേഷാണെന്നാ പറയണത്. ജ്ഞാനത്തെക്കാൾ അത് ജ്ഞാനാധ്യാനം വിശിഷ്യത എന്നാ പറയുന്നത്. ആ ജ്ഞാനം നേടാന്നുള്ളത് ഏറ്റവും വിശേഷമാണ്. കാരണം നമുക്കത് 10 പേരിലേക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും.
അപ്പൊ ഈ 5 കാര്യങ്ങളാണ് ഭക്തി സേവനം എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാന്നുള്ളതിന് ഭഗവാൻ പറഞ്ഞ വഴികളാണ്. ഈ 5 തരത്തിൽ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു. ഇനി എന്താ പറയുന്നത്? അത്വേഷ്ട സർവഭൂതാന മൈത്ര കരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖാക്ഷമി സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢ നിശ്ചയ മയ്യർപ്പിത മനോബുദ്ധിർ യോ മത് ഭക്ത സമേ പ്രിയ. ഇനി ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ ആരാണെന്ന് ഭഗവാൻ പറയുന്നത്, മാത്സര്യം കൂടാതെ സർവ്വ ജീവസത്തുകൾക്കും സുഹൃത്തായിട്ട് ഒന്നിലും അവകാശബോധവും മിഥ്യ അഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവുമായും മനസ്സും ബുദ്ധിയും എന്നിലുറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ എങ്ങനെയുള്ളവരാണ്? മാത്സര്യം കൂടാതെ, ഒരു തരത്തിലും മാത്സര്യ ബുദ്ധി ഇല്ലാതെ സർവ്വജീവസത്തകളുടെയും സുഹൃത്തായിട്ട് ഒന്നിലും അവകാശബോധവും നിത്യ അഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിലെ സമനില കൈക്കൊണ്ടുകൊണ്ട് ക്ഷമാശാലിയായി സദാ സംതൃപ്തനായിട്ട് നിയന്ത്രിത ആത്മാവുമായി മനസ്സും ബുദ്ധിയും എന്തിലുറപ്പിക്കാണ്? ഭഗവാനിൽ ഉറപ്പിച്ചുകൊണ്ട് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എന്ന് ഭഗവാനോട് പറയാണ്. അപ്പൊ ഭഗവാന് പ്രിയപ്പെട്ട ഒരു ഭക്തന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞത്. ഇനി എന്താ പറയണത്? ഇനി ഭക്തന്റെ ഗുണങ്ങൾ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യസ്മാന്നോ ദിജതേ ലോകോ നോ ദിജതേ ജയഃ ഹർഷാമർഷ ഭയോദേവ്യർ മുക്തോ യാസാക്ഷമേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവരാരാണോ അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അപ്പൊ ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, പിന്നെ ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നത് ആരാണോ അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. അപ്പൊ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നില്ല, അവരെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകുന്നില്ല, ഒരാളെ കൊണ്ട് അസ്വസ്ഥനാന്നും വരുന്നില്ല, പിന്നെ സുഖദുഃഖങ്ങളും ഭയോത്കണ്ഠകളിലൊക്കെ സമചിത്തനായിരിക്കുക, ഒരേപോലെ നിൽക്കുന്ന ഭാവത്തോടിരിക്കുന്ന വ്യക്തി, അങ്ങനെയുള്ള ഭക്തൻ എന്താണ്? ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറയാണ്. ഇനി എന്താ പറയണത്? അനപേക്ഷ ശുചിർ ദക്ഷ ഉദാസീനോ ഗതാവ്യതഃ സർവാരംഭ പരിത്യാഗി യോ മത് ഭക്ത സമേ പ്രിയഃ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനും ഫലമുദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ സാധാരണ കർമ്മക്രമങ്ങള് ഒന്നിനെയും ആശ്രയിക്കാത്തത്, പിന്നെ വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനും പിന്നെ ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായിട്ടുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഫലം ആഗ്രഹിച്ച് പ്രവർത്തിക്കാത്തത്, സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നും ആശ്രയിക്കാത്തത്, കാരണം ഫലം ആഗ്രഹിച്ചുകൊണ്ടുള്ള കർമ്മങ്ങളൊന്നും ചെയ്യാത്തത്, പിന്നെ വിശുദ്ധനായിരിക്കും, നിപുണനായിരിക്കും, ഉത്കണ്ഠയും വ്യഥയും ഒന്നും ഉണ്ടാവില്ല, പിന്നെ ഫലം ഉദ്ദേശിച്ചൊന്നും പ്രവർത്തിക്കില്ല. അങ്ങനെയുള്ള ഒരു ഭക്തൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ആർക്ക്? ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയാണ്. ഇനി എന്താ പറയണത്? യോന കൃഷ്യതി ന ത്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാന്യ സമേ പ്രിയഃ. സന്തോഷിക്കുകയോ ദേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയപ്പെട്ടവനാണ്. ഇനി അടുത്തത് പറയുന്നത്, സന്തോഷിക്കുന്നില്ല, ദ്വേഷിക്കുന്നില്ല, ദുഃഖിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, പിന്നെ അശുഭങ്ങളും ശുഭങ്ങളും ത്യജിച്ചവനുമായിട്ടുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട. അപ്പൊ സന്തോഷം വന്നാൽ കുറെ സന്തോഷിക്കുന്നില്ല, ദുഃഖം വന്നാൽ കുറെ ദുഃഖിക്കുന്നില്ല, പിന്നെ ആഗ്രഹങ്ങളും ഇല്ല, ശുഭവും അശുഭവും ഒന്നും ചിന്തിക്കുന്നില്ല, അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട, അതായത് എല്ലാത്തിനും സമഭാവനയോടെ കാണുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയാണ്. ഇനി അടുത്തത്, സമാശത്രോച്ച മിത്രേച്ച തഥാ മാനാപമാനയോഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമാസംഗാ വിവർജിതഃ തുല്യ നിന്ദാ സ്തുതിർ മൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരമതിർ ഭക്തിമാൻ മാൻമേ പ്രിയോ മനരഃ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ, അപ്പൊ ശത്രുക്കളോടും മിത്രങ്ങളോടും സമഭാവനയോടെ മാനവും അപമാനവും, ശീതോ ഉഷ്ണം, സുഖ ദുഃഖം, ആദരവ് അനാദരവ്, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും പിന്നെ ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായിരിക്കുന്ന വ്യക്തി,
അങ്ങനെയുള്ള വ്യക്തി ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. പിന്നെ എങ്ങനെയാണ്? ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട. അപ്പൊ നമുക്ക് മാനവും അപമാനം വന്നാലും പിന്നെ ശത്രുക്കളോടും മിത്രങ്ങളോടും സമഭാവനയോടെ ശീതവും ഉഷ്ണവും ഒരേപോലെ സുഖവും ദുഃഖവും ആദരവ് കാട്ടിയാലും അവര് ഒരാൾ നമ്മളെ ആദരിച്ചാലും അനാദരിച്ചാലും അതിനൊന്നും തോന്നില്ല. നമ്മളെ യശസ് ഉണ്ടാക്കിയാലും നമുക്ക് ദുഷ്കീർത്തി വന്നാലും എല്ലാ ദ്വന്ദ്ങ്ങളെയും ഒരേപോലെ നമ്മൾ കാണാം. പിന്നെ അസത് സംഘത്തിൽ നിന്ന് മുക്തനായിക്കൊണ്ടിരിക്കുക. പിന്നെന്താണ്? അങ്ങനെയുള്ള ഭക്തൻ, ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. നമ്മളെ ശാരീരിക ബോധത്തിൽ നിന്ന് മാറി നമ്മൾ കൃഷ്ണാബോധത്തിലിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാനോട് പറയുകയാണ്. അപ്പൊ കുറെ കാര്യങ്ങൾ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. പിന്നെ ഏതു സർമ്യാമൃതാമിതം യഥോക്തം പരിപാസതേ ശ്രദ്ധാധാന മത്പരമാ ഭക്താസ്തേതീവ മേ പ്രിയഃ. നാശരഹിതമായ ഈ ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമ ലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പോ നാശരഹിതമായിട്ടുള്ള ഈ ഭക്തിയുടെ സേവന മാർഗം ഒരിക്കലും നശിക്കാത്തതാണ്. എന്ത്? ഈ ഭക്തിയുടെ സേവന മാർഗങ്ങൾ. അത് പിന്തുടർന്ന് എന്നെ പരമ ലക്ഷ്യമാക്കിക്കൊണ്ട് ഭഗവാനെ പരമ ലക്ഷ്യമാക്കി വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പൊ ഭഗവാനിൽ പരിപൂർണ വിശ്വാസത്തോടെ ഭഗവാനിൽ പൂർണ്ണമായിട്ട് മുഴുകുന്നവര് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. അപ്പൊ ഭഗവാന് പ്രിയപ്പെട്ട ഭക്തന്മാർ എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് ലാസ്റ്റത്തെ ഈ 3-4 ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃദ്ധി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീല ഗുരുദേവ് കി ജയ്. നിത്യ ഗൗര പ്രമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. നമ്മൾ ഇന്നത്തെയും ഭക്തിയോഗത്തിലെ ക്വസ്റ്റ്യൻസ് നോക്കാം. നമുക്ക് ആദ്യം തന്നെ ഭഗവാന്റെ അഭിപ്രായത്തിൽ കൂടുതൽ പരിപൂർണത ഉള്ളവർ ആരാണ്? കൂടുതൽ ഭഗവാന്റെ വ്യക്തിരൂപത്തിൽ പരിശ്രമിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും ഭഗവാനെ ആരാധിക്കുന്നവരാണ് പരിപൂർണതയുള്ളത്. അതെ, ഭക്തി അതായത് വ്യക്തി രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നവരാണ് ഭഗവാനെ ഏറ്റവും ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ ഏത് രൂപത്തിലാണ് ആരാധിക്കേണ്ടത്? അത് ഭഗവാൻ പറഞ്ഞല്ലോ നമുക്ക്. ഏത് രൂപത്തിലാ? ശ്രീകൃഷ്ണൻ അല്ലെ? ഭഗവാന്റെ ശ്യാമസുന്ദര രൂപത്തിൽ, ശ്രീകൃഷ്ണനായിട്ടുള്ള ഭഗവാന്റെ ശ്യാമസുന്ദര രൂപത്തിൽ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവരെയാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടമെന്ന് പരിപൂർണത നേടാൻ സാധിക്കുന്നത് ഭഗവാൻ പറഞ്ഞു. അർജുനൻ ഏത് രൂപത്തിലാണ് ഭഗവാൻ ആരാധിക്കുന്നത്? ശ്രീകൃഷ്ണ രൂപത്തിൽ, വ്യക്തി രൂപത്തിൽ തന്നെയാണ് ഭഗവാൻ ആരാധിക്കുന്നത്. ഭക്തിയോഗവും ജ്ഞാനയോഗവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? വ്യക്തിയോഗത്തിൽ ഭഗവാനെ ആരാധിക്കുന്ന ജ്ഞാനം നേടാൻ ഭഗവാനെ നേരിട്ട് കണ്ടു. ഭഗവാനെ നാമജപത്തിലൂടെ ഭഗവാനെ ഭക്തിയോഗത്തിലൂടെ നമുക്ക് ഡയറക്റ്റ് എൻട്രിയാണ് ഭഗവാന്റെ അടുത്തേക്ക്. നമ്മളൊരു ഓർമ്മയുണ്ട് നമ്മൾ പറഞ്ഞത് ലിഫ്റ്റും സ്റ്റെയർ കേസും കയറി പോണ കാര്യം. അപ്പൊ ഭക്തിയോഗം എന്ന് പറഞ്ഞാല് ഭഗവാനിൽ നേരിട്ട് ഭഗവാൻ ആരാധിക്കാൻ സാധിക്കുന്നതാണ്. താരതമ്യേന നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നതാണ് ഭക്തിയോഗം. എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നതാണ് ഭക്തിയോഗം. ഡയറക്റ്റ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. പിന്നെ ഭക്തിയോഗത്തിലൂടെ ചെയ്യുന്നവർക്ക് അവർക്ക് ഉറപ്പാണ് അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്? ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത് ഉറപ്പാണ്. പക്ഷെ ജ്ഞാനയോഗം എന്ന് പറഞ്ഞ ഡയറക്റ്റ് എൻട്രി അല്ല, അവർക്ക് കുറെ സമയം എടുക്കും. ആദ്യം ജ്ഞാനം നേടിയതിനു ശേഷം പിന്നെ അവർ ധ്യാനത്തിലേക്ക് കടക്കും. പിന്നെയാണ് അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്? ഭക്തിയോഗത്തിലേക്ക് കടക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഇതിന് സമയം പിടിക്കും, വർഷങ്ങൾ എടുക്കും, ജന്മങ്ങൾ എടുക്കേണ്ടി വരും നമുക്ക്. അപ്പൊ ഭക്തിയോഗ അത് ഉറപ്പുമില്ല, അവർക്ക് അവിടെ എത്താൻ സാധിക്കും എന്നുള്ളത് ഉറപ്പില്ല, സമയം പിടിക്കും കുറെ അല്ലെ. അപ്പൊ ഇതാണ് വ്യത്യാസം. ഭക്തിയോഗത്തില് ഭഗവാനെ നേരിട്ട് ആരാധിച്ച് ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ നേരിട്ട് പ്രാപിക്കാൻ സാധിക്കും. പിന്നെ ഏതാണ്? ജ്ഞാനയോഗത്തിലൂടെ നമുക്ക് പെട്ടെന്ന് സാധിക്കില്ല, സമയമെടുക്കും. ജ്ഞാനം നേടിയിട്ടാണ് പിന്നാണ് സാധിക്കുന്നത്. മനസ്സിലായ വ്യത്യാസം എന്താണെന്നുള്ള രണ്ടും? അടുത്തത് അർച്ചാവിഗ്രഹത്തെ കുറിച്ച് പ്രഭുപാദർ എങ്ങനെയാണ് നമുക്ക് പറഞ്ഞു തന്നത്? അർച്ചാവിഗ്രഹം എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾക്ക് കാണാൻ കഴിയുന്ന വിധത്തിലുള്ള ഭഗവാന്റെ രൂപത്തെ ഭൗതികമായി കാണാൻ സാധിക്കുന്നവയാണ്
അർച്ചാവിഗ്രഹം. അതായത് നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ, നമ്മൾ ഈ ലോകത്തില് നമുക്ക് കാണാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഭഗവാന്റെ അവതാരമാണ് ഇത് അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത്. അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത് ഇപ്പൊ നമ്മളെ മുന്നിൽ ശ്രീകൃഷ്ണൻ, സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മളെ മുന്നിൽ വന്നു നിന്നാലും നമുക്ക് മനസ്സിലാവില്ല അത് ഭഗവാനാണെന്ന്, അല്ലെ? പക്ഷെ നമ്മളൊരു മുന്നിൽ ഒരു വിഗ്രഹം കൊണ്ടുവച്ച് നമുക്ക് ആ വിഗ്രഹം കാണാൻ സാധിക്കും നമുക്ക്. കാരണം നമ്മളെ കണ്ണുകൊണ്ട് അതേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. അപ്പൊ ആ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ അവതാരമാണ്. കലിയുഗത്തില് നമുക്ക് കാണാൻ സാധിക്കുന്നതിൽ, നമ്മളെ ഈ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഭഗവാന്റെ അവതാരമാണ് അർച്ചാവിഗ്രഹങ്ങൾ. ഈ അർച്ചാവിഗ്രഹത്തിൽ നമ്മൾ അർപ്പിക്കുന്നതൊക്കെ ആർക്ക് കിട്ടാണ്? ഡയറക്റ്റ് ഭഗവാനിലേക്ക് എത്തും. ഭഗവാൻ ഉദാഹരണം നമുക്ക് പറഞ്ഞു തന്നു. ഏതാണ്? പോസ്റ്റ് ബോക്സിൽ കഴിഞ്ഞാൽ, അല്ലെ? കാരണം നമ്മൾ അവിടെ ഇട്ടാലും, പക്ഷെ അല്ലാത്തതിൽ കൊണ്ടിട്ട് കഴിഞ്ഞിട്ട് കാര്യമില്ല, അത് എവിടേക്ക് എത്താൻ പോണില്ല. പക്ഷെ നമ്മൾ ആധികാരികമായിട്ടുള്ള ആ തപാൽ ബോക്സിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ടും ഏതാണ് അഡ്രസ് അവിടേക്ക് എത്തും പറഞ്ഞത്. പിന്നെ 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തില് ഭഗവാൻ എങ്ങനെയാണ് ഭക്തിയോഗത്തെ കുറിച്ച് നമുക്ക് പറഞ്ഞത്? എങ്ങനെയാണ് മനസ്സുറപ്പിക്കുക, നാമം, നിവേദ്യം, സ്വീകരിച്ചു, ഭഗവാൻ മനസ്സുറപ്പിച്ചു. അതായത് ഫസ്റ്റ് 5 കാര്യങ്ങൾ പറഞ്ഞല്ലേ, ഓരോരോ സ്റ്റെപ്പുകളായിട്ട് നമുക്ക് പറഞ്ഞു തന്നു. ഒന്നില്ലെങ്കിൽ ഇത് ചെയ്യുക. എങ്ങനെയാണ് ഭക്തിയോഗത്തിലേക്ക്, എങ്ങനെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും നമുക്ക് ഭക്തിയോഗത്തിലൂടെ? കുറെ നേരം നമ്മൾ പറഞ്ഞ ഭക്തിയുഗ സേവനം ചെയ്യണം, ഭക്തിയോഗം ചെയ്യണം. ഇനി അത് എങ്ങനെയാണെന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞുതരാണ്. ആദ്യം നീ എന്ത് ചെയ്യാനാ പറഞ്ഞത്? ആദ്യം ഫസ്റ്റ് ചെയ്യാൻ ഭഗവാന്റെ നാമം ജപിക്കുക. പിന്നെ എന്ത് ചെയ്യണം? ഭഗവാന്റെ നിവേദ്യങ്ങൾ സ്വീകരിക്കുക. അപ്പൊ നമ്മൾ ഇന്ദ്രിയങ്ങളിൽ നമുക്ക് ഏറ്റവും കൺട്രോൾ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ള ഇന്ദ്രിയ ഏതാണ്? നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട്. നമ്മൾ ആലോചിച്ചിട്ടുണ്ട്, നമ്മളെ ശരിക്കും നമുക്ക് നോക്കിയാൽ 2 കണ്ണ് തന്നിട്ടുണ്ട്, 2 ചെവി തന്നിട്ടുണ്ട്, മൂക്കിന് 2 തന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഈ 2 കണ്ണുകൊണ്ടും കാണുന്നത് ഒരു കാര്യം തന്നെയാണ്, അല്ലെ? 2 കണ്ണുകൊണ്ട് കാണുന്നത് ഒരു കാര്യം, 2 ചെവി കൊണ്ട് കേൾക്കുന്നത് ഒരു കാര്യം തന്നെയായിരിക്കും, ശ്വസിക്കുന്നതും അങ്ങനെ തന്നെ. പക്ഷെ നാവ് വെച്ചിട്ടുണ്ടെങ്കിൽ 2 പ്രവൃത്തി ചെയ്യുന്നുണ്ട്, കഴിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. സത്യത്തിൽ 2 നാവല്ല നമുക്ക് തരേണ്ടതായിരുന്ന, നമ്മൾ 2 പണി ചെയ്യണില്ലേ നാവ്? എന്നിട്ട് ഭഗവാൻ ഒരെണ്ണം തന്നിട്ടുള്ളൂ. കാരണം അതാണ് ഒരെണ്ണം തന്നെ നിയന്ത്രിക്കാൻ നമുക്ക് പറ്റുന്നില്ല. അപ്പൊ 2 എണ്ണം ഉണ്ടെങ്കിലുള്ള അവസ്ഥ ആലോചിക്കും നമ്മള്. കാരണം ഇപ്പൊ നമുക്ക് 2 ചെവിയുണ്ട്, 2 കണ്ണുണ്ട്, ഇതുകൊണ്ടൊക്കെ നമ്മൾ ഒരേ കാര്യം തന്നെ ചെയ്യുന്നുള്ളൂ. നാവ് കൊണ്ട് നമ്മൾ 2 കാര്യം ചെയ്യുന്നുണ്ട്, ഇല്ലേ? ചിന്തിച്ചിട്ടുണ്ട് ആരെങ്കിലും അത്? അപ്പൊ നമുക്ക് കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് നാവാണ്. ഇതിനു വേണ്ടിയിട്ട് നമുക്ക് എന്താ ചെയ്യാൻ സാധിക്കുക? ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ പ്രസാദം കഴിക്കുക. ഇത് 2 ചെയ്താൽ പതുക്കെ നമുക്ക് ആ നാവിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഒരെണ്ണം തന്നിട്ടുള്ളത് നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് ശ്രമിക്കാൻ പറ്റും, അല്ലെ? അങ്ങനെ. അപ്പൊ ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമം ജപിക്കണം, പിന്നെ ഭഗവാനെ നിവേദിച്ചിട്ട് പ്രസാദം. ഇപ്പൊ ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയും നാവിന്മേൽ നൃത്തം വെക്കും. പിന്നെ 2ാമത്തെ കാര്യം എന്താ പറഞ്ഞത്? അത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറഞ്ഞു? ഗുരുവിനെ സ്വീകരിച്ച് ഗുരുവിലൂടെ നമ്മൾ എന്ത് ചെയ്യും? പരിശീലിച്ചുകൊണ്ട്, പരിശീലനത്തിലൂടെ നമുക്ക് പതുക്കെ പ്രാക്ടീസ് ചെയ്ത് നമുക്ക് എന്താ ഈ ഭക്തിയുഗ സേവനത്തിന്റെ നിബന്ധനകളൊക്കെ പാലിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അതിലേക്ക് കടക്കാം. നമുക്ക് ഭക്തിയോഗം പ്രാക്ടീസ് ചെയ്യാം. നമ്മൾ രാവിലെ നേരത്തെ എണീറ്റ് നാമം ജപിക്കുക, പിന്നെ പറഞ്ഞ വിഗ്രഹാരാധന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് അതൊരു ഗുരുവിന്റെ സഹായത്തോടെ, കാരണം നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമുക്ക് ഒരാളുടെ സഹായം വേണ്ടി വരാണ്. കാരണം അങ്ങനെ ആകുമ്പോൾ നമ്മൾ അത് ചെയ്തു പോകും. ഇനി അതും നിനക്ക് ചെയ്യാൻ സാധിക്കണില്ലെങ്കിലും, ഇപ്പൊ ഇതെല്ലാവർക്കും ചെയ്യാൻ സാധിക്കണില്ല, തിരക്കുള്ള വ്യക്തികളാണ്, ഇതൊന്നും പറ്റണില്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പ് ഭഗവാൻ എന്ത് പറഞ്ഞു? എനിക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുക, അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. അതെങ്ങനെയാണ് പ്രവർത്തിക്കാൻ പറഞ്ഞ? നമുക്ക് അമ്പലങ്ങൾ പണിയാൻ, ക്ഷേത്രത്തിന്റെ ഓഫീസുകളൊക്കെ പണിയാനായിട്ട് സഹായിക്കാം. പിന്നെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനായിട്ട്, അതായത് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള സഹായങ്ങൾ, നമുക്ക് സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തു കൊടുത്തിട്ട് നമുക്ക് അങ്ങനെയും എന്ത് ചെയ്യാം? ഭക്തിയുഗ സേവനത്തിൽ മുന്നേറാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി ആ പറഞ്ഞ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിലോ? സാമൂഹ്യ സേവനമോ സാമുദായിക സേവനമോ രാജ്യസേവനമോ നടത്തും. ചെയ്യുക. അതായത് നമുക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ ചെറിയൊരു ശതമാനം നമുക്ക് എന്ത് ചെയ്യാം? ആശുപത്രികൾ അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ലാഭം ലക്ഷ്യം വെച്ചുകൊണ്ടല്ലാത്ത സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഉണ്ടാവില്ലേ? അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ എന്ത് ചെയ്യാം? നമ്മൾ സഹായങ്ങൾ ചെയ്തു കൊടുക്കാം. നമ്മളെ കൊണ്ട് ശരീരം കൊണ്ട് ചെയ്തു കൊടുക്കാം, സാമ്പത്തികമായിട്ട് ചെയ്തു കൊടുക്കാം. അങ്ങനെ ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഭക്തിയിലേക്ക് മുന്നേറാം. അത് ചെയ്ത് നമ്മൾ ഇതൊക്കെ ചെയ്താൽ ഇപ്പൊ നമ്മൾ ചിന്തിക്കും ഇത് ചെയ്തതും അതും തമ്മിൽ എന്താ ബന്ധം? പക്ഷെ അത് ചെയ്ത് നമ്മൾ അറിയാതെ
തന്നെ നമ്മൾ എവിടേക്ക് കടക്കും? ഭക്തിയിലേക്ക് കടക്കും അപ്പോഴും. കാരണം ഇതിന്റെയൊക്കെ മെയിൻ ഉദ്ദേശം നമുക്കൊരു ഒരു എന്താ പറയാ, ഒരു വെള്ളം കുടിക്കാൻ ദാഹിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ഗ്ലാസ് വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ അവർക്കുണ്ടാവുന്ന സന്തോഷം എന്തായിരിക്കും അല്ലെ? കാരണം അവരുടെ ഉള്ളിലൊരു, നമ്മളോട് പറഞ്ഞില്ല, ഒരു നന്ദി ഉണ്ടാവും എന്ന് പറയില്ല, അതിന്റെ ഒരു ചെറിയൊരു ഫലം നമുക്കും കൂടി കിട്ടണം, ആ കൊടുക്കുന്ന വ്യക്തിക്കും കൂടി അത് കിട്ടണം അല്ലെ? അതേപോലെ തന്നെ ഇങ്ങനെ ചെയ്യുമ്പോ അത് ആഗ്രഹിക്കുന്നവർക്കാണ് അത് കിട്ടിപ്പോണത്. അവരുടെ ഉള്ളില് അറിയാതെ കിട്ടുന്ന ഒരു നന്മ അത് നമുക്ക് കൂടി കേൾക്കാണ് വരുന്നത്, നമുക്കും കൂടി അത് കിട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്തൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മളത് ശരിയായ സോഴ്സിലൂടെ ശരിയായ രീതിയിൽ ചെയ്യുന്നത്. നന്മ ചെയ്താൽ അങ്ങനെ തന്നെയാണ്, തിന്മ ചെയ്താൽ, ഇപ്പൊ നമ്മൾ അറിഞ്ഞുകൊണ്ട് നല്ലൊരു പ്രവൃത്തി ചെയ്താലും അല്ലാത്തൊരു പ്രവൃത്തി ചെയ്താലും അങ്ങനെ തന്നെ വരാം. കാരണം വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമ്മളൊരു ഒരാള് നമ്മളോട് ഒരു സഹായം നമ്മൾ കൊടുക്കാണ്, അവരതുകൊണ്ട് കള്ളു കുടിക്കാൻ അങ്ങനെ ഉപയോഗിച്ചെന്ന് വിചാരിക്കും. പക്ഷെ നമുക്ക് അറിയണില്ല അവർ അതിനാണ് കൊടുക്കണെന്നുള്ളത് നമ്മൾ ചെയ്തത്. പക്ഷെ അപ്പൊ എന്താണ്, അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കണം, നമ്മളല്ല പൈസ കൊടുത്തത്. അതല്ല, തിരിച്ച് നല്ലൊരു പ്രവൃത്തിയാണ് ചെയ്യണമെങ്കിൽ അതിന്റെ ഒരു ശതമാനം ആർക്ക് കിട്ടാണ്? ഇതിന്റെ എവിടെന്നാണ് വന്നത് അവർക്ക് കിട്ടണം. അപ്പൊ നമ്മൾ അറിയാതെ തന്നെ നമുക്കും ആ ഭക്തിയിലേക്ക് നമ്മൾ കടക്കും. അപ്പൊ അത് അടുത്ത് പറഞ്ഞു. പിന്നത്തെ സ്റ്റെപ്പ് എന്താ പറയുക? അതും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ധ്യാനത്തിലേക്ക് എത്തിയിട്ട് ആ ധ്യാനത്തിൽ ഇതേപ്പറ്റി പ്രചരിപ്പിക്കുക. ജ്ഞാനം നേടാൻ ശ്രമിക്കുക. ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? ജ്ഞാനത്തിലൂടെ നമുക്ക് ജ്ഞാനത്തിലേക്ക് എടുക്കാൻ സാധിക്കും. ജ്ഞാനത്തിലൂടെ അങ്ങനെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ലാസ്റ്റ് ഭഗവാൻ പറഞ്ഞു ജ്ഞാനം നേടാം. കാരണം നമുക്ക് എന്താണ്, നമുക്ക് ഭഗവത്ഗീത, ഇപ്പൊ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതെന്ത് ചെയ്യും? നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അതും ഏറ്റവും വലിയ ഭക്തിയുടെ സേവനമായിട്ടാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവർ അങ്ങനെയുള്ളവരെന്നാണ് ഭഗവാൻ പറയുന്നത്. അത് ലാസ്റ്റ് അധ്യായത്തിൽ പറയുന്നുണ്ട് ഭഗവാൻ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് അറിയുന്ന ഈ അറിവ് നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അപ്പൊ അങ്ങനെ 5 കാര്യങ്ങൾ ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. എങ്ങനെയുള്ള ഭക്തൻ, ഭഗവാൻ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള ഭക്തൻ. ഇനി അടുത്ത ചോദ്യം എന്താണ്? ഭക്തൻ എങ്ങനെയുള്ളവരാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത്? ഭക്തന്മാരിൽ കുറെ കാര്യങ്ങൾ പറഞ്ഞു അല്ലെ? ഭക്തന്മാർ എങ്ങനെയുള്ളവരായിരിക്കണം? ബുദ്ധിമുട്ടിക്കാത്തവരും സുഖദുഃഖങ്ങളിൽ പൗരത്വ സാധിക്കുന്നവരും എല്ലാ കർമ്മങ്ങളിലും കൃത്യസ്വഭാവം വെടിഞ്ഞതുമായ എന്റെ കുറെ ശ്ലോകങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോ ലാസ്റ്റത്തെ ആ ശ്ലോകത്തിൽ 3-4 ക്ഷണത്തിൽ മുഴുവനും ഒരു ഭക്തന്റെ ഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. എങ്ങനെയുള്ള ഭക്തനായിരിക്കും ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവന്? മാത്സര്യം കൂടാതെ, മത്സരബുദ്ധിയാണ് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത. നമുക്ക് നല്ല രീതിയിലുള്ള മത്സരം ഉണ്ടാവാം. നമുക്ക് ഭക്തി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ തമ്മിൽ ഞാനിന്ന് 16 മാല ജപിച്ചു, ഞാനിന്ന് 20 മാല ജപിച്ചു, അതൊക്കെ ഓക്കെ. പക്ഷെ അല്ലാത്തൊരു മത്സരബുദ്ധി നമ്മളിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. മത്സരബുദ്ധി, അസൂയ, ഇത് രണ്ടും ഭയങ്കര നമുക്ക് നാശത്തിലേക്ക് പോകുന്ന കാര്യങ്ങളാണ്. ഈ 2 കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. അപ്പൊ മത്സര്യം ഉണ്ടാവാൻ പാടില്ല, പിന്നെ മറ്റുള്ളവർ ഉപദ്രവിക്കാൻ പാടില്ല, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞില്ലേ നമ്മള്? അങ്ങനെയൊക്കെ ചെയ്യുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കും ഭഗവാൻ ഇതിൽ പറഞ്ഞത്.